കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ് കി ജയ. അനന്ത കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമുക്കിന്ന് നമുക്ക് 7-ാം അധ്യായം അല്ലേ നമ്മള് എത്രാമത്തെ ശ്ലോകം? ഏഴില് എത്രാമത്തെ ശ്ലോകമായി നമ്മള്? 10. അപ്പൊ അതിനൊന്നും എത്ര ഉണ്ടായില്ല? എത്രയായി ഓർമ്മയുണ്ടോ? 10 അല്ലേ? ഓക്കെ. 11 എടുക്കണം അല്ലേ? ഓക്കെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ ഒരു 2 പോയിന്റ്സ് ഒന്ന് പറയാനുള്ളത്. നിങ്ങള് ആരെങ്കിലും ചെറിയ കുട്ടികൾക്ക് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഭഗവതയുടെ ക്ലാസ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ചെറിയ കുട്ടികളുണ്ടല്ലോ, 10 തൊട്ട് അല്ലെങ്കിൽ 5 വയസ്സ് തൊട്ടൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ ക്ലാസ്സസ് നടക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവര് പറഞ്ഞാൽ മതി, അവരുടെ കുട്ടികളെ ജോയിൻ ചെയ്യുക. ചെറിയ അവർക്ക് കഥകളൊക്കെ പോലെയാണ് അവരുടെ ക്ലാസ്സസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മള് ആരെങ്കിലും ഈ IT ആയിട്ട് കണക്ഷൻ ഉള്ളവര്, വല്ല സർവീസ് ചെയ്യാൻ ആഗ്രഹമുള്ളവരൊന്ന് ഉണ്ടെങ്കിൽ
കാരണം നമുക്ക് ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോസ്, ചെറിയ എഡിറ്റിങ്, കാരണം നമ്മൾ അഡ്വർടൈസ്മെന്റ് ഒക്കെ കൊടുക്കുമല്ല ഇവൻ നമ്മളെ ഇതിൽ വേണ്ട. അപ്പൊ കുറച്ച് മ്യൂസിക് ആഡ് ചെയ്യേണ്ടി വരും, ചില വീഡിയോസ് കണക്ട് ചെയ്യേണ്ടി വരും. അങ്ങനെ അറിയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാം രേഷ്ണ. ഓക്കെ, 2 കാര്യം എന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഓക്കെ, നമുക്കിനി ശ്ലോകത്തിലേക്ക് കിടക്കാം. അപ്പൊ നമ്മള് വിജ്ഞാന യോഗമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കണം അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിയറിയും പ്രാക്ടിക്കൽ എന്ന് പറഞ്ഞ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാല്, അപ്പൊ അതില് പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. എന്താണ് എല്ലാത്തിന്റെയും ഉള്ളിലുള്ളത് ഭഗവാനാണെന്ന് മനസ്സിലാക്കണം. എല്ലാത്തിന്റെയും ശക്തി, ഇപ്പൊ സൂര്യനും എന്താണ് പ്രകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകാശമാണ് ഭഗവാൻ. അപ്പൊ എല്ലാത്തിന്റെ പിറകെ അതായത് ഭഗവാൻ ഇല്ലെങ്കിൽ ഇല്ല, ഒന്നുമില്ല. ആ അർത്ഥത്തിലാണ് ഈ അധ്യായം പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ 11ാമത്തെ ശ്ലോകത്തിലും പറയുന്നത് ഇതാണ്, ബലം ബലപദാം ചാഹം കാമരാഗ വിവർച്ചിതം ധർമ്മവിരുദ്ധ ഭൂതേഷു കാമോസ്മിൻ ഭരതർഷഭ. ഇത് പറഞ്ഞത്, അല്ലയോ ഭരതർഷഭ, ഞാനാണ് ബലവന്മാരുടെ കാമരാഗ വിവർച്ചിതമായ ബലം, ധർമ്മവിരുദ്ധമല്ല ലൈംഗിക ജീവിതവും ഞാൻ തന്നെ. അപ്പൊ എല്ലാത്തിന്റെയും കാരണത്തിന്റെ കാരണം ബലവന്മാരുടെ ബലമായിരുന്നു, കാമത്തിന്റെ ഇത് വരണമെങ്കിലും ധർമ്മവിരുദ്ധമല്ല ലൈംഗിക ജീവിതവും ഞാൻ തന്നെയാണെന്ന് പറയുന്നത്. അപ്പൊ എല്ലാത്തിന്റെ പിറകിൽ ഞാനില്ലെങ്കിൽ അതില്ല. അതൊന്നും കൂടി നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ് പല ശ്ലോകങ്ങളിൽ അല്ലെ. ബലവാന്മാരെന്ന് പറഞ്ഞാൽ ബലാണ്, അല്ലെങ്കിൽ ബലില്ലെങ്കിൽ ബലവാന്മാരെന്നൊക്കെ പറയാൻ പറ്റില്ല അല്ലെ. അപ്പൊ ആ ബലമാണ് ഞാൻ എന്ന് പറഞ്ഞു. അപ്പൊ ഞാനില്ലെങ്കിൽ മറ്റൊന്നും ഇല്ല എന്നാണ് അതിൽ കൂടെ പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകം ഇതേപോലെ തന്നെ, യേ ചൈവ സാത്വികോ ഭാവോ തമോമശ്ചായയേ മദ ഏവദിതാൻ വിദ്ധി നാതേഹം ദേശു തേമയി. സാത്വികങ്ങളും രാജസ്യങ്ങളും താമസ്യങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ, എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അതീതനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പൊ ഒന്നും കൂടെ പറഞ്ഞു തരുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം 3 ഗുണങ്ങൾ ഉണ്ടെന്ന് അറിയാം അല്ലെ. രജസ്, തമസ്, സാത്വിക, അങ്ങനെ 3 ഗുണങ്ങളുണ്ട്. അതിൽ ഉയർന്ന തലത്തിലുള്ളത് ഏറ്റവും സാത്വിക ഗുണം അല്ലെ. അതിനേലും താഴെയാണ് രജസ്, അതിനേലും താഴെയാണ് താമസി അല്ലെ. ഏറ്റവും ഉയർന്നതെന്ന് പറയുമ്പോൾ നമുക്കറിയാം സാത്വിക ഗുണത്തിനേലും ഉയർന്ന ശക്തി എന്ന് പറയുന്നത് വിശുദ്ധ സത്വഗുണം എന്ന് പറയും നമ്മള്. അപ്പൊ അവിടേക്ക് അപ്പൊ ഈ 3 ഗുണങ്ങൾ, ത്രിഗുണങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഭൗതിക പ്രകൃതിയുടെ ശക്തിയാണ് അല്ലെ. ത്രിഗുണങ്ങൾ എന്ന് പറയുമ്പോൾ അത് തന്നെ ഭഗവാന്റെ ശക്തിയാണ്. അപ്പൊ ഭഗവാന്റെ ബഹിരംഗ ശക്തിയിൽ വരുന്നതാണ് ഏത് ഈ ത്രിഗുണങ്ങൾ. അതുകൊണ്ടാണ് പറഞ്ഞത് എല്ലാ വസ്തുക്കളും എന്റെ ശക്തിയുടെ സ്ഫുരണങ്ങൾ. അപ്പൊ ഭഗവാനല്ല, ഭഗവാന്റെ ശക്തിയുടെ സ്ഫുരണങ്ങളാണ്. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാനാണെന്ന് പറയാം, പക്ഷെ ഡയറക്റ്റ് ആയിട്ട് ഭഗവാനെന്ന് പറയാനും പറ്റില്ല. അതാണ് എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ അല്ലെ. അപ്പൊ ഒന്നിൽ നിന്നാണ്, ഭഗവാനിൽ നിന്നാണ് ഇതെല്ലാതും വന്നത്. പക്ഷെ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ അല്ല, അത് ഭഗവാന്റെ ശക്തിയിലാണ് അത്. അങ്ങനെയാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഒരർത്ഥത്തിൽ പറഞ്ഞ എല്ലാതും ഞാൻ തന്നെ, അതാണ് ബ്രഹ്മം എന്ന് പറഞ്ഞ എല്ലാതും എന്നുള്ള രീതിയിൽ നമ്മൾ ബ്രഹ്മം എന്ന് പറയും. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. കാരണം നമ്മൾ എന്താണ്, നമ്മ ഭൗതിക പ്രകൃതിയിൽ നിലനിൽക്കുന്നുണ്ട് അല്ലെ. നമ്മ ഭൗതിക പ്രകൃതിയിൽ നിൽക്കുമ്പോൾ ഭൗതിക പ്രകൃതിയുടെ എല്ലാ നിയമങ്ങളും നമുക്ക് ബാധകമാണ് അല്ലെ. ത്രിഗുണങ്ങൾ എല്ലാതും നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കും. പക്ഷെ എന്താണ്, ഞാൻ അവയ്ക്ക് അതീതനല്ല. ഭഗവാൻ ഒരിക്കലും ഈ ത്രിഗുണങ്ങൾക്ക് അതീതനല്ല. അപ്പൊ നമുക്ക് ശരീരമുണ്ട്, പക്ഷെ ഭഗവാന് ശരീരം ഉണ്ടാവില്ല. ഭഗവാൻ അവതരിക്കുന്ന സമയത്ത് ഭഗവാൻ ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. അപ്പൊ 3 ഗുണങ്ങൾ ഭഗവാൻ ഇത് ചെയ്യില്ല. അപ്പൊ അവിടെ ഭഗവാന്റെ ശരീരം എപ്പോഴും ആത്മീയ ശരീരം തന്നെയായിരിക്കും. അതിന് ഞാൻ അവയ്ക്ക് അതി, കാരണം എന്നിൽ നിന്ന് വന്ന ശക്തി കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് കുറഞ്ഞ് ഞാൻ അതിലുള്ളതല്ല, ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അതീതനല്ല. അപ്പൊ ഭൗതിക ഗുണങ്ങൾക്ക് എന്നെ ബന്ധപ്പെടുത്തുന്നില്ല. ഞാൻ ഭൗതികയുടെ അപ്പുറത്താണ്. നമ്മൾ ആത്മാവ് പറഞ്ഞ പോലെ തന്നെയാണ് ഭഗവാനും അല്ലെ. അപ്പൊ ഭഗവാൻ എന്ന് പറയുന്നത് ഈ ഭൗതിക ഗുണങ്ങളുമായിട്ട് ഭൗതിക ലോകമായിട്ടും തന്നെ യാതൊരു ബന്ധവുമില്ല. മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. കാരണം ഞാനാണ് എല്ലാം സൃഷ്ടിച്ചത്, അതാണ് എന്നിൽ നിലകൊള്ളുന്നു എന്ന് പറയുന്നത്. അപ്പൊ പരമദൈവത്വ പുരുഷൻ ഭഗവാൻ വിവിധ സവിശേഷതകളിൽ ഒന്നാണ് ഏത്, ഭൗതിക പ്രകൃതി. പലതരം ഭഗവാന്റെ ശക്തികളിൽ ഒരു ശക്തി മാത്രമാണ് ഈ ഭൗതിക പ്രകൃതി. ഭഗവാൻ നിർഗുണനാകുന്നു. ഭഗവാൻ നിർഗുണൻ എന്ന് പറയുമ്പോ ഗുണമില്ലാത്തവൻ എന്നല്ല അർത്ഥം. ഈ ഗുണങ്ങൾ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഭഗവാനെ ബാധിക്കുന്നില്ല. കാരണം ത്രിഗുണങ്ങൾ ഭഗവാനിൽ നിന്നാണ് വന്നത്, പക്ഷെ ഭഗവാന് ത്രിഗുണത്തിന്റെ ബാധകമല്ല. അത് കാരണം കൊണ്ടാണ് ഭഗവാനെ ത്രിഗുണങ്ങൾ എന്ന് പറയുന്നത്. അതിനൊരു ഉദാഹരണം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രാജ്യത്തിലെ നിയമം അല്ലെ. പണ്ട് കാലത്ത് രാജാക്കന്മാരായിരുന്നു അല്ലെ. അപ്പൊ രാജാവിന്റെ നിയമം, രാജാവ് എന്താണ്, തന്റെ പ്രജകൾ തെറ്റുകളൊക്കെ ചെയ്തതിന് ശിക്ഷിക്കുക അല്ലെ. പക്ഷെ രാജാവിന് തന്റെ രാജ്യത്തിലെ നിയമം ബാധകമല്ല.
എന്നത് പറഞ്ഞ പോലെ തന്നെ ഭഗവാൻ എല്ലാ നിയമങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട്. അതിന്റെ ശക്തികളുണ്ട്. അവരെല്ലാ കാര്യങ്ങളും ഭരണകാര്യങ്ങളും ഒക്കെ അവർ നോക്കിക്കൊണ്ടിരിക്കുന്നു. അതിലത്തെ നിയമങ്ങളോ അതിലത്തെ യാതൊരു കാര്യം ഭഗവാനെ ബാധിക്കുന്നതല്ല. ഭഗവാന്റെ സൃഷ്ടിയാണ്. അതിനെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാൻ വേണ്ടിയാണ് ഒരു ഉദാഹരണം പറഞ്ഞത്. രാജ്യത്തിലെ നിയമപ്രകാരം ഒരാൾ ശിക്ഷിക്കപ്പെട്ടാക്കാം, എന്നാൽ നിയമകർത്താവായ രാജാവിന് അത് ബാധകമല്ല. ഇതേപോലെയാണ്. അപ്പൊ അതിനൊരു ഉദാഹരണം പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട്, കാരണം ഭഗവാൻ ഭൗതിക പ്രകൃതിയിൽ വന്നു കഴിഞ്ഞാൽ സാധാരണ വേറൊരു ചിന്താഗതി ഉണ്ട്. അപ്പൊ ഭഗവാൻ മനുഷ്യ ശരീരം സ്വീകരിച്ചു. ഭഗവാൻ മനുഷ്യ ശരീരം സ്വീകരിക്കില്ല. അതാണ് അത് മനസ്സിലാക്കേണ്ടത്. ഭഗവാൻ മനുഷ്യ ശരീരം സ്വീകരിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ സൃഷ്ടിച്ചത് കാരണം ഇവിടെ വരുമ്പോ ഭഗവാന്റെ ശരീരം മനുഷ്യ ശരീരമായിരിക്കില്ല. അതാണ് പറയുന്നത്. അതെന്ന് പറഞ്ഞാൽ ഇവിടത്തെ നിയമങ്ങൾ ഭഗവാനെ ബാധിക്കില്ല. ഭഗവാൻ എന്തിന് നിയമങ്ങൾ ഉണ്ടാക്കി അതിനനുസരിച്ച് ഭരണകർത്താക്കന്മാരും അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. പക്ഷെ ഭഗവാൻ ആ നിയമങ്ങൾ ബാധകമല്ല. അതാണ് ഭഗവാൻ ഇവിടേക്ക് വരുമ്പോൾ അവതരിക്കുമ്പോൾ ഭഗവാന് നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ഭഗവാന് ശരീരമില്ല എന്ന് നമുക്ക് പറയാം. ആ ശരീരം പറഞ്ഞാൽ ആത്മീയ ശരീരമാണ്. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് അതിന്റെ ഉദാഹരണങ്ങളാണ് നമുക്ക് കുരുക്ഷേത്ര യുദ്ധത്തില് ദുര്യോധനൊക്കെ സംഭവിച്ചിട്ടുള്ളത്. മറ്റുള്ളവർക്കൊന്നും മനസ്സിലാവാഞ്ഞത് അതാ. അടുത്ത ശ്ലോകം. ത്രിഭിർഗുണൈമയ്യർഭ്യ വൈരേപ്പി സർവമിദം ജഗത് മോഹിതം നാഭിജാനാതി മാമേതേ പരമം അവ്യയം. ത്രിഗുണങ്ങളാൽ സത്ത്, രജസ്, തമസ്, ഈ ഭൗതിക പ്രകൃതിയിലുള്ള 3 ഗുണങ്ങളാണ് നമ്മൾ സത്ത്, രജസ്, തമസ്. വ്യാമോഹിതനായ ഈ ലോകം ഇവയ്ക്ക് അതീതനും അവ്യയനുമായി എന്നെ അറിയുന്നില്ല. അപ്പൊ ത്രിഗുണങ്ങളിലാൽ വ്യാമോഹിതനായ ഈ ലോകം എന്ന് പറഞ്ഞത് ഈ 3 ഗുണങ്ങളിൽ ബദ്ധസ്ഥരാണ്. ചിലപ്പോൾ അവർ രജോ ഗുണത്തിൽ ബദ്ധസ്ഥരായിരിക്കും, ചില തമോ ഗുണത്തിലായിരിക്കാം, ചിലപ്പോൾ അവര് സാത്വിക ഗുണത്തിലായിരിക്കും. ഏത് ഗുണത്തിലാണെങ്കിലും അവര് ബദ്ധസ്ഥരാണ്. ഒരാൾക്ക് ചങ്ങല ഇരുമ്പ് ചങ്ങലയാണെങ്കിൽ ഒരാൾക്ക് സ്വർണ്ണ ചങ്ങല എന്നുള്ള വ്യത്യാസമുള്ളൂ മാത്രമുള്ളൂ. ഇതുകൊണ്ട് ഇവയ്ക്ക് അതീതനും അവ്യയനുമായ എന്നെ അറിയുന്നില്ല. അപ്പൊ ഈ ബദ്ധാവസ്ഥയിൽ ഇവർ കെടുക്കുന്നത് കാരണം ഈ ലോകം എന്ന് പറഞ്ഞാൽ ജീവാത്മാക്കളും ബാക്കി എല്ലാ കണക്കുകളും അതിൽ വരും. ഈ ലോകം തന്നെ ഒരിക്കലും എന്നെ അറിയില്ല. കാരണം ഈ ലോകത്തിൽ നിന്നുള്ള വ്യത്യസ്തതാണ് ഞാൻ. അത് കാരണം കൊണ്ട് ഇവരെന്നെ അറിയുന്നില്ല. അത് കാരണം കൊണ്ടാണ് നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയാത്തത്. അപ്പൊ സാത്വിക ഗുണം മാത്രമുള്ളവരെ ബ്രാഹ്മണർ എന്ന് വിളിക്കുന്നു. ജനറൽ ആയിട്ട് നമുക്ക് പറയാം. സാത്വിക ഗുണം എന്ന് പറയുമ്പോൾ ബ്രാഹ്മണർ, അവർക്ക് കുറെ ഉന്നതമായിട്ടുള്ള അറിവുകൾ ഉണ്ടാവും അല്ലെ, ആത്മീയമായിട്ടുള്ളതും സാത്വികമായിട്ടുള്ളതും അല്ലെങ്കിൽ ഭക്തിപരമായിട്ടുള്ള കുറെ കാര്യങ്ങൾ. അവർക്ക് പുണ്യങ്ങൾ എന്താണെന്നും പാപങ്ങൾ എന്താണെന്നും ഏകദേശമൊക്കെ രൂപം കിട്ടുന്നുണ്ട്. അതിനനുസരിച്ച് ജീവിതം കൊണ്ടുപോകുന്നവരായിരിക്കും ബ്രാഹ്മണര് അല്ലെ. രജോ ഗുണത്തിലുള്ളവർ ക്ഷത്രിയർ. അവരെന്താണ് രജോ ഗുണം, അവരെന്താണ് ക്ഷത്രിയ ഗുണത്തിലുള്ളതാണ്. ഭരണം നിർവഹിക്കേണ്ട വ്യക്തികളാണ് അല്ലെ. സമൂഹത്തെ എങ്ങനെ കൊണ്ടുപോകണം എന്ന് പ്രവർത്തിക്കുന്നവരാണ് അവര്. പിന്നെ അടുത്ത ഗുണം എന്ന് പറഞ്ഞ രജോ തമോ ഗുണങ്ങൾക്ക് അതീതരായവരെ വൈശ്യർ എന്ന് പറയുമ്പോൾ ഈ 2 ഗുണങ്ങളും, അതായത് തമോ രജോ ഗുണങ്ങളും മിശ്രിതമായിരിക്കും വൈശ്യര്. അപ്പൊ അവരെന്ത് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഭരണ ഇതുണ്ടാവും, കുറച്ച് സാമൂഹ്യമായിട്ടുള്ള കാര്യങ്ങളും ചെയ്യുന്ന ആൾക്കാരായിരിക്കും വൈശ്യരെന്ന് പറയുന്നത്. അപ്പൊ അതില് വാണിജ്യം, വ്യവസായം, അതേപോലെ തന്നെ ഗോരക്ഷ ഇതിനോടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള വരുന്നതെന്ന് വൈശ്യരെന്ന് പറഞ്ഞത്. തമോ ഗുണം മാത്രമുള്ളവരാണ് ശൂദ്രർ. തമോ ഗുണത്തിൽ മാത്രം നിലനിൽക്കുന്നവരാണ്. അവരെന്താണ്, അവർക്ക് ബുദ്ധിശക്തി കുറച്ച് കുറവായിരിക്കും ജനറൽ ആയിട്ട് പറയും. അപ്പൊ അവരെന്താണ് മറ്റുള്ളവർ, അതായത് ഈ 3 വർണ്ണങ്ങളെയും ആശ്രയിച്ചായിരിക്കും അവരുടെ ജീവിതം പോകുന്നത്. അതാണ് അവരെ ആശ്രിതത്തായിരിക്കും. അവർക്ക് ഇതേപോലെ തന്നെ എല്ലാവരെയും സഹായിക്കാന്നുള്ളൊരു മെന്റാലിറ്റി, അല്ലെങ്കിൽ എല്ലാവരും സഹായിക്കുന്നതാണ്. അതാണ് നമ്മുടെ ഈ ലോകത്ത്, ഈ ഭൗതിക ലോകത്തിൽ എല്ലാവരും ശൂദ്രരെന്ന് പറയുന്നത്. നമ്മൾ എന്തില്ലെങ്കിൽ ഒരു കമ്പനി പോയി കഴിഞ്ഞാൽ നമ്മൾ ഒന്നിന്റെ മാനേജർ അല്ലെങ്കിൽ ഓണർ അല്ലെ, നമ്മൾ സേവിച്ചുകൊണ്ടിരിക്കും, നമുക്ക് അതിനുള്ള പൈസയും കിട്ടുന്നുണ്ട്. അപ്പൊ ഈ ലോകത്തിൽ ആരും വേറെ ഗുണങ്ങളുള്ളവരല്ല, എല്ലാവരും ശൂദ്രൻ എന്ന് പറയുന്നതിന്റെ മെയിൻ ആയിട്ടുള്ള കാര്യം അതാണ്. ത്രിഗുണങ്ങൾ വ്യാമോഹത്തിൽപ്പെട്ട് ശ്രീകൃഷ്ണൻ ഈ ഭൗതിക ലോകത്തെ അതീതനും സർവ ഐശ്വര്യമാണെന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ എന്താണ്, നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോ ആർക്കും ഭഗവാനെ അറിയാൻ കഴിയില്ല. കാരണം നമ്മൾ ഇതിൽ പെട്ടുകഴിഞ്ഞു, ഈ ഭൗതിക ലോകത്തിൽ പെട്ടുകഴിഞ്ഞാൽ ഭഗവാൻ അറിയാൻ കഴിയുന്നത് വളരെ അപൂർവമാണ്. അതാണ് ഈ 3 ഗുണങ്ങളെയും അതിക്രമിച്ചു കഴിഞ്ഞവനെ ശരിക്കും എന്താണ് ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ.
അതാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചത്. കാരണം എന്ന് വെച്ചാൽ അഷ്ടാംഗ യോഗം പഠിക്കുന്നുണ്ട് അല്ലേ? അതിൽ യമ നിയമ ആസന എന്നൊക്കെ പറഞ്ഞ് പ്രത്യാഹാരം ധാരണ അങ്ങനെ പറഞ്ഞിട്ട് ലാസ്റ്റ് ആണ് എവിടെ എത്തുന്നത്? നമ്മളെ സമാധി എന്ന പൊസിഷനിലേക്ക് എത്തുന്നത് അല്ലേ? അപ്പൊ സമാധി എന്ന പൊസിഷനിലേക്ക് എത്താ എന്ന് പറയുമ്പോൾ എന്താണ്? അവിടെ എത്തുമ്പോൾ ഈ 3 ത്രിഗുണങ്ങൾക്ക് അതീതനായി മാറിയിട്ടുണ്ടാവും. അപ്പൊ ത്രിഗുണങ്ങളിൽ നമ്മൾ എപ്പോഴും പെട്ടിരിക്കുന്ന അതേവരെ നമുക്ക് ഭഗവാനെ മുഴുവനായിട്ട് അറിയാൻ കഴിയില്ല. അതാ പറയുന്നത്. പ്രകൃതിയുടെ ഈ 3 ഗുണങ്ങൾക്ക് അതീതമാണ് കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം എന്ന് പറഞ്ഞത് സാത്വിഗുണത്തിലോ രജോ ഗുണത്തിലോ തമോ ഗുണത്തിലോ നമുക്ക് മുഴുവനായിട്ട് ചെയ്യാൻ കഴിയില്ല. തമോ ഗുണത്തിലും ബെറ്റർ ആണ് രജോ ഗുണത്തിലും ബെറ്റർ ആണ് സാത്വിക ഗുണം എന്നല്ലാതെ ഈ 3 ഗുണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരിക്കലും നമുക്ക് കൃഷ്ണാബോധത്തിലേക്ക് ഭഗവാനിലേക്ക് അടുക്കാൻ കഴിയില്ല. ഈ 3 ഗുണങ്ങളും വിടണം. പക്ഷെ എന്താണ് ബെറ്റർ? അപ്പൊ ജനറൽ ആയിട്ട് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് നമുക്ക് രജോ തമോ ഗുണങ്ങളായിരിക്കും നമ്മളിലേക്ക് കൂടുതലുണ്ടാവും, ജനറൽ ആയിട്ടുള്ള ക്ലാസിഫിക്കേഷൻ. അതിൽ നിന്ന് നമ്മൾ എവിടേക്ക് കടക്കണം? സാത്വികമായിട്ടുള്ള ഗുണങ്ങളിലേക്ക് കടക്കണം. അതിനാണ് നമ്മൾ ഉപാസനകളും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്. പതുക്കെ നമ്മുടെ ജീവിതം സാത്വിക ലെവലിലേക്ക് നമ്മൾ ഉയർത്തണം എല്ലാ രീതിയിലും. അങ്ങനെ സാത്വിക ലെവലിൽ നിന്ന് നമ്മൾ പറഞ്ഞു പിന്നെ കൃഷ്ണാബോധത്തിലേക്ക് അല്ലെങ്കിൽ വിശുദ്ധ സത്വഗുണത്തിലേക്ക് നമ്മൾ ഉയരുമ്പോഴോ ശരിക്കും നമ്മൾ ഭക്തി എന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തുള്ളൂ. അതാണ് ഇതിന്റെ ചുരുക്കം. പിന്നെ അടുത്ത ശ്ലോകം. ദേവി ഹേഷി ഗുണമയീ മമ മായ ദുരദ്ധയാ മാമേ വയ്യ പ്രബന്ധന്തേ മായാവേദം തരന്തിതേ. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിൽ പറയുന്നത് എന്താണ്? 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർ അത് നിഷ്പ്രയാസം സാധിക്കും. ഇതാ കാരണം ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞിരിക്കുകയാണ്. എന്താ? ഈ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞത് എളുപ്പമല്ല. അപ്പൊ നമ്മൾ പറയില്ല നമ്മൾ ഭക്തിയിൽ അങ്ങോട്ട് വന്ന അപ്പൊ തന്നെ അങ്ങനൊന്നും നമുക്ക് നടക്കില്ല എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞുതരാണ്. അത്രയും ബുദ്ധിമുട്ടാണ് ഭക്തി. അതാണ് ഇതിൽ 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തി അതിജീവിക്കുക എളുപ്പമല്ല. സത്യത്തിൽ നമ്മൾ ഇങ്ങനെയൊക്കെ പഠിക്കുമ്പോൾ നമുക്കൊരു ഉള്ളിലൊരു വിഷമം തോന്നും അല്ലേ? സാധാരണ രീതിയിൽ നമുക്ക് ഇങ്ങനൊന്നും അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ എന്താണ് കുറച്ചൊന്ന് ക്ഷേത്ര ദർശനം കുറച്ചൊന്ന് സങ്കീർത്തനൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പി ആയിരുന്നു. ഇതിലേക്ക് കടക്കുമ്പോഴും നമുക്ക് ചെറിയ രീതിയിൽ വിഷമം തോന്നും. ഭഗവാൻ തന്നെ പറഞ്ഞത് ഇത് ഭക്തി കിട്ടാന്ന് പറഞ്ഞ എളുപ്പമല്ല എന്നാ പറയണത് അല്ലേ? നമ്മൾ അറിയുന്തോറാണ് നമുക്ക് സത്യം പറഞ്ഞ ഉള്ളിൽ ഒരു ചെറിയ വിഷമം വരും. ഭഗവാനെ നമ്മൾ എത്ര ബാക്കിലാണെന്ന് അല്ലെ? ഒരു പരീക്ഷ എടുക്കുമ്പോഴോ നമ്മൾ അറിയുള്ളൂ, നമ്മളെ മാർക്ക് കിട്ടുമ്പോഴോ നമുക്ക് അറിയുള്ളൂ നമുക്ക് ഇത്ര മാർക്കുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഭഗവാൻ പറയാണ് ഇത് ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് അതിനെ അതിജീവിക്കാൻ അത്ര എളുപ്പമല്ല. കാരണം അതും ഭഗവാനാണ് സൃഷ്ടിച്ചിട്ടുള്ളത് അല്ലേ? എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക. അപ്പൊ ഭഗവാന്റെ തന്നെ ശക്തിയാണ് അത് ഈ ഭൗതിക പ്രകൃതി അല്ലെങ്കിൽ ഈ 3 ഗുണങ്ങള്. അപ്പൊ നമ്മള് മായ എന്ന് പറഞ്ഞത് ഭഗവാന്റെ തന്നെ ശക്തിയാണ്. ആ ശക്തി അതിജീവിക്കണമെങ്കിൽ എളുപ്പമല്ല. ആർക്ക് മാത്രം അത് പറ്റുള്ളൂ? ഭഗവാന് വേണ്ടി സ്വയം സമർപ്പിച്ചവർക്ക്. മായാമേധം തരന്തിത്. എനിക്ക് വേണ്ടി സ്വയം സമർപ്പിച്ചവർക്ക് മാത്രമേ ഈ മായനെ അതിജീവിക്കാൻ കഴിയുള്ളൂ. അത് കാരണം കൊണ്ടാണ് നമ്മൾ എന്താണ് ഭഗവാനിലേക്ക് കൃഷ്ണാബോധത്തിലേക്ക് അല്ലെങ്കിൽ ഭക്തിയിലേക്ക് ഉയരുമ്പോൾ പലവിധ പരീക്ഷണങ്ങളും നമ്മൾ നേരിടണതിന്റെ കാരണം അതാണ്. ഭക്തിയിലേക്ക് ഉയരുമ്പോഴാണ് പരീക്ഷണങ്ങൾ വരാം. നമ്മൾക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞത് നമ്മൾ അത്ര ആയിട്ടില്ലാത്ത കാരണം നമുക്കത് ടെൻഷൻ അടിക്കണ്ട. വളരെയധികം ആചാര്യന്മാർക്ക് വലിയ ഭക്തന്മാർക്ക് പല അതിന് കാരണം എന്താണ്? മായ തന്നെ ഭഗവാന്റെ ശക്തിയാണ് അല്ലെ? ദുർഗാദേവി മുഴുവനും പരീക്ഷിച്ചിട്ട് അത്ര പരിപൂർണമായ വ്യക്തിയെ മാത്രം ആ ഭക്തിയിലേക്ക് കടത്തിവിടുള്ളൂ. ഒരു ഫിൽറ്ററിങ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെ നിന്ന് കടന്നാലേ പിന്നെ ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ പറ്റുള്ളൂ. അതാണ് എനിക്കായി സ്വയം സമർപ്പിച്ചവർക്ക് അത് നിഷ്പ്രയാസം. അതിന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകം. നമ്മളെ നമ്മ പഠിച്ചിരുന്ന ഭക്തിനെ നേരെ തിരിച്ചിടുകയാണ് ചെയ്യുന്നത്. അതിന് നമ്മൾ ഭഗവത്ഗീത നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ വായിക്കണം എന്ന് പറഞ്ഞു. ഭക്തി എല്ലാവർക്കും ഉണ്ട്. പക്ഷെ എന്താണ് ഭക്തി എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു തരുന്ന ശ്ലോകം. അത്രയും പവർഫുൾ ആണ് ഈ മായ എന്ന് നമുക്ക് ഒരു വാണിംഗ് തരാണ് ശരിക്കും. അപ്പൊ നമ്മളെപ്പോഴും വീടും അതായത് ചില ഗ്രാഫുകൾ കണ്ടിട്ടില്ലേ? ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. മോളിക്ക് പോകും താഴ്ത്തിക്ക് വരും, പിന്നെ മോളിക്ക് പോകും താഴ്ത്തിക്ക് വരും. ഇത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇത് നമ്മൾ പതുക്കെ താഴ്ത്തിക്ക് പോകാണ്ട് മോളിലേക്ക് വലിച്ചു കൊണ്ടുപോകണമെന്ന് നമുക്ക് പറഞ്ഞു തരുന്നതാണ് ഈ ശ്ലോകങ്ങൾ. വീഴാനുള്ള സാധ്യതകൾ കൂടുതലായിരിക്കും. പക്ഷെ എന്താണ് ഈ ഒരു ശ്ലോകം ഇതിനെ മുന്നേ നമ്മൾ ഒരു ശ്ലോകം പഠിച്ചിട്ടുണ്ട്. അത് എന്താണ്? അതായത് സ്വല്പം അഭ്യസ്യത്രായതോ മഹത്വ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ? അതായത് കുറച്ചെങ്കിലും ചെയ്ത് അതിന്റെ ഗുണം കിട്ടിയിരിക്കും. പക്ഷെ പരിപൂർണത ആവണമെങ്കിൽ ഈ ശക്തിനെ അതിക്രമിച്ചിരിക്കണം.
ഇപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ പറഞ്ഞ നമ്മൾ സ്കൂളിൽ പോയാലും അറ്റ്ലീസ്റ്റ് നമുക്ക് അക്ഷര വിദ്യാഭ്യാസം ലഭിക്കല്ലേ, ABCD അല്ലെങ്കിൽ ഈ എഴുതാൻ പഠിക്കാൻ പറ്റും എന്ന് പറഞ്ഞ പോലെയാണ്. ഫസ്റ്റ് കിട്ടും നമുക്ക്, പിന്നെ എന്താണ് കൂടുതൽ പഠിക്കുന്തോറും കൂടുതൽ ബുദ്ധിമുട്ടുകൾ വരും. എത്ര നമ്മൾ പഠിക്കുന്നത് അത്ര നമ്മൾ ഉയരും എന്നത് പറഞ്ഞ പോലെ ഭക്തിയിൽ അതിന് ലിമിറ്റ്ലെസ് ആണ്. അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞത് ഭഗവാന്റെ പാദങ്ങളാണ്, അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനമാണ്. ആ ലെവലിലേക്കാണ്. അപ്പൊ അത്രയും സ്റ്റെപ്പുകൾ ഇതിലുണ്ട്. അപ്പൊ നമ്മൾ ഏത് സ്റ്റെപ്പിൽ എത്തിയാലും നമുക്ക് ബെനിഫിറ്റ്. അതിന് പറഞ്ഞ ഇതിൽ നഷ്ടങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞതിന്റെ കാര്യം, ഒരിക്കലും നഷ്ടം സംഭവിക്കില്ല. പക്ഷെ നമ്മള് സ്റ്റെപ്പുകൾ ചിലപ്പോൾ നമ്മൾ ഏഴാം പടിയിലായിരിക്കും, ചിലപ്പോൾ 8ാം പടിയിലായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ എത്ര ഉയരണം അത്രയും നല്ലതാണ്. പക്ഷെ എന്താണ് അൾട്ടിമേറ്റ്, ഈ ശക്തിയെ അതിക്രമിച്ചാൽ മാത്രമേ ഭക്തി കിട്ടുള്ളൂ. അതാണ് പ്രശ്നം. അതും ഭഗവാന്റെ തന്നെ ശക്തിയാണ്. അതാണ് അതിന്റെ രസം. ജീവാത്മാക്കളെല്ലാം അവിടുത്തെ ശക്തിയുടെ അംശങ്ങളായാലും അവയ്ക്കും ദിവ്യത്വമുണ്ട്. അടുത്ത പോയിന്റ്. കാരണം ഭഗവാന്റെ തന്നെ അംശങ്ങളാണ് അല്ലെ, നമ്മൾ അത്രയും പവർഫുൾ ആണ്. അതാണ് നമുക്ക് എന്ത് നേടിയെടുക്കാനുള്ള കഴിവുള്ളത്. കാരണം എന്താണ്, ഭഗവാന്റെ ശക്തി നമ്മളിലുള്ളത് കാരണം കൊണ്ടാണ്. പക്ഷെ ഭൗതിക ശക്തിയുമായുള്ള സമ്പർക്കം കൊണ്ട് അതിന്റെ മൗലിക ദിവ്യ പ്രഭാവം മൂടപ്പെട്ടിരിക്കുന്നു. ഈ ഭൗതിക ശക്തി നമ്മുടെ ദിവ്യ ശക്തിയെ മൂടിയിരിക്കുകയാണ് ചെയ്യുന്നത്. അതെന്ന് നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കും. നമ്മൾ ചുറ്റുമുള്ള ഓരോ മൂടിയിട്ടുള്ള ഒരു കാര്യങ്ങളുണ്ടല്ലോ, അത് മാറ്റി മാറ്റി നമ്മൾ എടുക്കണം, പരിശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നല്ലൊരു സാധനത്തിൽ, നല്ലൊരു പാൽപ്പായസത്തിൽ ഉപ്പിട്ട പോലെ, മനസ്സിലായ? അപ്പൊ എന്താണ്, അത് കേടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ നാം പരിശുദ്ധീകരിക്കണം. അതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ഉപാധിബന്ധനായ ആത്മാവിനെ നിത്യബന്ധൻ എന്ന് പറയുന്നു. അപ്പൊ അത് നമുക്ക് എന്താണ്, ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ ബന്ധനം മാത്രമാണ് ശരിക്കും. ആ ബന്ധനം കെട്ടി നമ്മൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കെട്ടിയിരിക്കുന്ന പോലെയാണ്. നമ്മളെ കെട്ടിന്റെ പ്രോബ്ലം എന്താണ്, നമ്മളൊരാളെ പിടിച്ച് നമ്മളൊരാൾ കെട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്വയം അഴിക്കാൻ പറ്റില്ല അല്ലെ, നമുക്ക് പിന്നെ അഴിക്കാൻ പറ്റില്ല. നമുക്ക് വേറെ ഒരാളെ സഹായം വന്നാലേ നമ്മളെ കെട്ടുകൾ അഴിക്കാൻ പറ്റുള്ളൂ. ആ ഒരു കെട്ടിനെ അഴിക്കാൻ പറ്റണം, ഒന്നിന് ഭഗവാൻ തന്നെ വരണം, അല്ലെങ്കിൽ എന്താണ്, ഭഗവാൻ നിയോഗിച്ച വ്യക്തികൾ വരണം. അതാണ് പ്രത്യേകത. അതാണ് അങ്ങനത്തെ വ്യക്തികളെയാണ് നമ്മൾ ഗുരുക്കന്മാരെന്ന് പറയുന്നത്. ആ കെട്ടുകൾ അഴിക്കാൻ കഴിവുള്ള വ്യക്തികൾ, നമ്മളെ കെട്ടുകൾ അഴിക്കാൻ കഴിവുള്ള വ്യക്തികളെയാണ് നമ്മൾ ഗുരുക്കന്മാരെന്ന് പറയുന്നത്. അതാണ് അതിൻ്റെത്. അപ്പൊ അത് നമ്മൾ എപ്പോഴും ചിന്തിക്കാൻ, നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആരും ആവശ്യമില്ല, ഞാൻ കുറച്ച് ഇങ്ങനെ എന്തെങ്കിലും കീർത്തനം അങ്ങനെ ചെയ്തു പോയി കഴിഞ്ഞാൽ നമ്മള് പരിപൂർണതയിലേക്ക് എത്തൂല. മുഴുവൻ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിടന്ന് നമ്മൾ കൈകാലും ഇട്ടൊക്കെ വർപ്പിക്കാന്നല്ലാതെ പരിപൂർണമായിട്ട് അതിന് അഴിച്ചെടുക്കാൻ പറ്റില്ല. ഗുണം എന്ന വാക്കിന് കയർ എന്നൊരു അർത്ഥമുണ്ട്. ബന്ധനായ ജീവാത്മ വ്യാമോഹത്തിൽ പാശങ്ങളാൽ കെട്ടിവരിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അതൊന്ന് ഗുണം എന്ന് പറയുമ്പോൾ ഗുണം, അതായത് ത്രിഗുണം നമുക്ക് പറയാം, അല്ലെങ്കിൽ കയർന്ന് ഉദ്ദേശിക്കാം. നമ്മളെയാ കെട്ടിയിരിക്കുകയാണെന്ന് പറയുന്നത്. കൃഷ്ണന്റെ പാദപത്മങ്ങളിൽ സ്വയം സമർപ്പിക്കാൻ മാത്രമാണ് ഭൗതിക പ്രകൃതിയുടെ അലംഘനീയമായ പിടുത്തത്തിൽ നിന്നും വിടുതൽ നേടാനുള്ള ഒരേ ഒരു ഉപായം. അപ്പൊ നമ്മള് എന്താണ്, ഭഗവാനില് പൂർണ്ണ സമർപ്പണം. അതല്ലാതെ, കാരണം ഭൗതിക പ്രകൃതി എന്താണ്, ശരിക്കും വേറൊരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ പൂതനയുടെ കഥ നമുക്കറിയാം അല്ലെ, വളരെ വളരെ അലങ്കരീതമായിട്ടാണ് വന്നത്. ലക്ഷ്യം എന്തായിരുന്നു, ഭഗവാനെ വധിക്കാന്നായിരുന്നു അല്ലെ. എന്നത് പറഞ്ഞ പോലെ അത്തരം ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞത് അത്രയും സൗന്ദര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ നിന്ന് രക്ഷ നേടാൻ വളരെ അപൂർവമാണ്. കാരണം അത്രയും ഒരു സ്ഥലത്ത് പോയി, വളരെ പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് പോരാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും അല്ലെ. അത്രയും പവർഫുൾ ആണ് മായ എന്ന് പറഞ്ഞത്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇത് നമ്മളെ കെണിയിലുള്ള വഴിയാണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്താണ് ഭഗവാന്റെ പത്മങ്ങളില് സ്വയം സമർപ്പിക്കാൻ കഴിയുള്ളൂ. അപ്പൊ അതിന്റെ സ്റ്റെപ്പുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാമേവ എന്ന വാക്കുകൾ പ്രധാനം അറിയിക്കുന്നു. മാം എന്നാൽ കൃഷ്ണനെ, വിഷ്ണുവിനെ മാത്രം ആശ്രയിക്കുക, ബ്രഹ്മാവിനെ ശിവനെ അല്ല. കാരണം മുകുന്ദൻ, ഭഗവാന്റെ പേര് മുകുന്ദൻ അല്ലേ. മുക്തി തേടണമെങ്കിൽ ഭഗവാനുള്ളൂ. കാരണം ബ്രഹ്മാവ് ഹിരണ്യകശിപിനും വരം കൊടുക്കണ കഥ നമുക്കറിയാം അല്ലെ. അപ്പൊ ഹിരണ്യകശിപ് വളരെ സിമ്പിൾ ഡയലോഗാണ് ചെയ്തത്. എന്താ പറഞ്ഞത്, മരണമില്ലാത്ത വരം തരാൻ പറഞ്ഞു. പിന്നെ പ്രശ്നമില്ലല്ലോ, പ്രോബ്ലം സോൾവ് ആയി, പിന്നെ ആർക്കും വധിക്കാൻ പറ്റില്ല. അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞത് എന്താണ്, അത് എനിക്ക് പോലും ഉണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ അതൊന്ന് പറഞ്ഞു. അപ്പൊ അത് മരണമില്ലാത്ത ഒരു അവസ്ഥ ആർക്ക് തരാൻ പറ്റുള്ളൂ, അത് സാക്ഷാൽ പരമാത്മാവായ ഭഗവാന് മാത്രം തരാം. അതാണ് മുകുന്ദൻ, മുക്തി തരുന്നത് ഭഗവാൻ. അപ്പൊ നമ്മള് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ഇപ്പൊ ബ്രഹ്മാവും ശിവനും ഒക്കെ പറഞ്ഞത് ഭൗതിക ലോകത്തിന്റെ കണക്ഷൻ ആയിട്ടുള്ളവരാണ് അല്ലെ. ഭൗതികമായിട്ടുള്ള അതിനെന്ത്, രാവണൻ ആരെയും പരമശിവനും ആരാധിക്കുന്നു, ഭൗതികമായിട്ടുള്ള ആസക്തിയാണ് രാവണനിൽ വന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ അത് പരമശിവൻ കൊടുക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
പക്ഷെ അവിടെ പരമശിവൻ എന്ന് പറയുന്നത് ആരാണ്? ഭഗവാന്റെ സാക്ഷാൽ ഭക്തനാണ് അല്ലെ. അപ്പൊ ഭക്തനിൽ കൂടി അത് കിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുന്നത് മാത്രമേ ഉള്ളൂ. അടുത്ത ശ്ലോകം. നമാം ദുഷ്കൃതിന മൂഢ പ്രബന്ധദ്യനരാധമായ ബൃഹൃത്തജ്ഞാന ആസുരം ഭാവമാശ്രിതം. ദുഷ്കൃതമായ മൂഢന്മാരും മനുഷ്യരിൽ അധമന്മാരും മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടും കൂടിയവരും നിരീശ്വരുമായ അസുരന്മാർ എന്നെ ശരണം പ്രാപിക്കില്ല. ഭഗവാൻ ആദ്യമേ തന്നെ പറയുന്നേ, എന്നെ ശരണം പ്രാപിക്കുക, എന്റെ അടുത്തെത്താത്ത വ്യക്തികൾ, എന്നിൽ സമർപ്പിക്കാത്ത വ്യക്തികൾ ആരൊക്കെയാണെന്ന് ഭഗവാൻ പറയുന്നു. ഒന്ന്, ദുഷ്കൃതരായ മൂഢന്മാർ. രണ്ട്, മനുഷ്യരിലും അധമന്മാർ, മനുഷ്യരാണെങ്കിലും അതിനും താഴ്ന്ന നിലവാരത്തിലുള്ളവർ. മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവൻ. മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയെന്ന് പറയുമ്പോൾ ജ്ഞാനൊക്കെ ഉണ്ടാവും, പക്ഷെ എന്താണ്, അവര് ഭഗവാനെ അക്സെപ്റ്റ് ചെയ്യില്ല, ആ ഒരു അവസ്ഥ. പിന്നെന്താണ്, നിരീശ്വരവാദികൾ, ഭഗവാൻ ഇല്ല എന്നുള്ള ഒരു കൺസെപ്റ്റിൽ എന്തൊക്കെ പറഞ്ഞാലും ഭഗവാൻ ഉണ്ടെന്ന് അവർ സമ്മതിക്കില്ല. ഇങ്ങനത്തെ 4 പേര് ഒരിക്കലും എവിടെ എത്തില്ല എന്ന് പറയുന്നത്, ഭഗവാനിൽ ശരണം പ്രാപിക്കില്ല എന്ന് പറയണം. അതിൽ മൂഢന്മാരെന്ന് പറഞ്ഞ ഒരു ഉദാഹരണം കൂടെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണ് അവർ. പ്രയത്നത്തിന്റെ ബലം സ്വയം അനുഭവിക്കണമെന്ന് അവർക്ക് ഭഗവാന് സമർപ്പിക്കാൻ അവർ തയ്യാറല്ല. ഇതിനുള്ള മികച്ച ഉദാഹരണം കഴുത. പാവപ്പെട്ട ആ മൃഗത്തെ അതിന്റെ യജമാനൻ വല്ലാത്ത അധ്വാനിപ്പിക്കും. ആർക്കു വേണ്ടി എന്നിങ്ങനെ ആർക്കു വേണ്ടിയാണ് ഇങ്ങനെ ക്ലേശിക്കുന്നതെന്ന് രാപ്പകൽ കഷ്ടപ്പെടുന്ന ആ മൃഗത്തിന് അറിഞ്ഞുകൂടാ. ഒരു കെട്ട് പുല്ല് തിന്നാൻ കിട്ടിയാൽ അതിന് തൃപ്തിയായി. അതാണ് മൂഢന്മാര്. എന്തിനോ വേണ്ടി എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ അവസ്ഥ. ലാസ്റ്റ് എന്താണ്, ഒരിക്കലും കഴുതയ്ക്ക് അറിയില്ല ഈ യജമാനന്റെ തല്ലുകൊള്ളാനോ ഭാരം ചുമക്കാണ്ട് എനിക്ക് ആവശ്യമില്ല, തൊട്ടപ്പുറത്ത് പുല്ലുണ്ടെന്ന കാര്യം ആ കഴുതയ്ക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ചിന്തിക്കുന്ന, ആ രീതിയിൽ ജീവിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവര് മൂഢന്മാരാണ്. കാരണം ഇത്തരം എല്ലാവരും ആനന്ദത്തിനാണ് ചിന്തിക്കുന്നത്. അത് വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ആഗ്രഹം എന്താണ്, ആനന്ദം, സമാധാനം അല്ലെ. ഇതിനു വേണ്ടി ഇത് ചെയ്യേണ്ട ആവശ്യമില്ല, ഉണ്ടായിട്ട് അത് അപ്പുറത്തുണ്ട്, ഭഗവാന്റെ അടുത്തുണ്ട് എന്ന് ഉണ്ടായിട്ട് പറയണം. അപ്പൊ ഇത് മാത്രം ചിന്തിച്ച് കഴുതയിലെ പോലെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും അതിൽ നിന്ന് മോചനം ലഭിക്കില്ല എന്നാ പറയുന്നത്. പിന്നെ അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ദുഷ്കൃതികൾ, നരാധമന്മാർ. നരാധമൻ എന്ന് പറഞ്ഞാൽ നരൻ എന്നാൽ മനുഷ്യൻ, അധമൻ എന്ന് പറഞ്ഞാൽ അതിനേലും താണത്. അപ്പൊ മനുഷ്യനാണെങ്കിലും മൃഗത്തിനെ പോലെ ജീവിക്കാം, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ. അതായത് 84 ലക്ഷം ജീവഭാഗങ്ങൾ ഉള്ളതിൽ 4 ലക്ഷം നരവംശ വിഭാഗങ്ങളുണ്ട്. അപരിഷ്കൃതവും അസംഖ്യവും മനുഷ്യവർഗത്തിൽ ഇക്കൂട്ടത്തിൽപ്പെടും. സാമൂഹ്യവും ഭരണപരവും ധാർമ്മികവുമായ നിശ്ചിത പ്രമാണങ്ങൾക്ക് വേണ്ടി വഴങ്ങി ജീവിക്കുന്ന മനുഷ്യരാണ് പരിഷ്കൃത ജനങ്ങൾ. അതായത് ഒരു നിയമത്തിൽ കൂടി നമുക്കറിയാം ചില നിയമങ്ങൾ, നമ്മൾ മനുഷ്യൻ എന്ന് വെച്ച് നമ്മൾ മൃഗത്തിനെ പോലെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല അല്ലെ, ജീവിക്കാൻ പാടില്ല അല്ലെ. അപ്പൊ അങ്ങനെ ജീവിക്കുന്നവര്, അതായത് വേറൊരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പരിഷ്കൃത ജനങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ ധാർമ്മിക ബോധം ഉണ്ടാവും അല്ലെ, ധാർമ്മിക ഗ്രന്ഥങ്ങൾ ഉണ്ടാവും, ധാർമ്മിക ഗ്രന്ഥങ്ങൾ അനുസരിച്ച് ജീവിക്കണം. അങ്ങനെ ജീവിക്കാത്തവർ, അപ്പൊ അവര് മനുഷ്യരായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റില്ല, മനുഷ്യരിലും താഴ്ന്ന തര വ്യക്തികളുള്ളതാണ്. അങ്ങനെയുള്ളവരാണ് പറയുന്നത് നരാധമന്മാർ. അവരും ഒരിക്കലും എന്താണ്, കൃഷ്ണാബോധത്തിലേക്ക് വരില്ല. പരിഷ്കൃത ജീവിതം, ഇതിനെക്കുറിച്ച് നഷ്ടപ്പെട്ട അവബോധം വീണ്ടെടുക്കാൻ വേണ്ടിയുള്ളതാണ്. ഈ അവസരത്തെ പാഴാക്കുന്നവർ നരാധമന്മാർ എന്ന് പറയുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പരിഷ്കൃത ജീവിതം, നമ്മൾ ധാർമ്മികമായിട്ടുള്ള തത്വങ്ങൾ, നമ്മള് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ അല്ലെ, പാപം എന്താണ്, പുണ്യം എന്താണ്, അധർമ്മങ്ങൾ നമുക്കറിയാം, സംസ്കാരങ്ങൾ 64 സംസ്കാരങ്ങൾ, 16 അതിലേറ്റവും പൊട്ടനാണ് 16 സംസ്കാരങ്ങൾ അല്ലെ. അതിനോട് ജീവിതം അതേ രീതിയിൽ ജീവിക്ക് പോണ എന്തിനാണ്? കാരണം അതിൽ നിന്ന് പതുക്കെ നമുക്ക് കൃഷ്ണാവബോധം, ഭഗവാനിലെ അത് സമർപ്പിതമാവാൻ വേണ്ടിയാണ്. അങ്ങനെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ മനുഷ്യ ജീവിതം. അത് ആ അവസരം പാഴാക്കുന്നവരാണ് ധനാധമന്മാർ എന്ന് പറയുന്നത്. നമുക്ക് മനുഷ്യ ജീവിതം കിട്ടി, നമ്മൾ പരിഷ്കൃത സമൂഹത്തെ പോലെ തന്നെ നമ്മൾ ജീവിക്കണം. അങ്ങനെ ജീവിച്ചിട്ട് പതുക്കെ നമ്മൾ എന്താണ്, കൃഷ്ണാബോധം വീണ്ടെടുക്കണം. അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കാത്ത വ്യക്തികളാണ് നരാധമന്മാർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ലോകത്തുള്ള 99.99% നരാധമന്മാരാണ് എന്ന് പറഞ്ഞു. നമ്മൾ ഒരിക്കലും
അയാൾ ധാർമ്മികമായിട്ടുള്ള ജീവിതം തയ്യാറാവുന്നില്ല. നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാനാണ് തയ്യാറാവുന്നത്. അതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് പറയുന്നത് ഉയർന്ന ചിന്തയിലേക്ക് വരുമ്പോഴാണ് ചണ്ടാലനെയും നായ, പശു മുതലായ മൃഗങ്ങളും ഒരേ നിലയും കാണുന്നവൻ എത്ര ഭഗവതിയുടെ ദൃഷ്ടിയിൽ അറിവുള്ളവൻ. അറിവ് എന്ന് പറയുമ്പോൾ എന്താണ്? അൾട്ടിമേറ്റ് എല്ലാവരെയും, അതൊക്കെ പതുക്കെ പതുക്കെ നമ്മൾ ഉയർന്നു വരണം. അതിനു വേണ്ടിയാണ് ഈ സംസ്കാരങ്ങളുള്ളത്. സംസ്കരിച്ച് നമ്മൾ അതിലേക്ക് കൊണ്ടുവരും. അത് ശ്രദ്ധിക്കാതെ സാധാരണ നമ്മൾ പറയില്ല, നമ്മൾ ഇഷ്ടത്തിന് ജീവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവര് നരന്മാരെന്നുള്ള കാറ്റഗറിയിലേ അവര് വരില്ല എന്നാണ് പറയുന്നത്. പിന്നെ അടുത്ത വിഭാഗം ദുഷ്കൃതികൾ, അതായത് മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ. മൂന്നാമത്തെ വിഭാഗം ജ്ഞാനമുണ്ട് പക്ഷെ മായ അപഹരിച്ചിരിക്കുന്നു. എന്റെ ജ്ഞാനത്തെ മായ അപഹരിച്ചിരിക്കുക. അതിനൊരു എക്സാമ്പിൾ പറയുന്നത് തത്വചിന്തകർ, കവികൾ, സാഹിത്യകാരന്മാർ, ശാസ്ത്രജ്ഞർ എന്നിവർ. ശാസ്ത്രജ്ഞന്മാർക്ക് നല്ല നോളജ് ഉണ്ട് അല്ലെ, ഒരു സംശയമില്ല. കവികൾ അവർക്കുണ്ട്, സാഹിത്യകാരന്മാർക്ക് ഇവർക്കൊക്കെ ഉണ്ട് അല്ലെ. ഇവരെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്നാണ് ഇവരെ മായാദേവി വഴിതെറ്റിപ്പിക്കുകയാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്. ലാസ്റ്റ് ഇതിന്റെ എല്ലാത്തിന്റെ ഒരു കാരണം അതവർക്ക് അറിയില്ല. നമുക്കറിയാം കാരണം അറിയാം, കാരണത്തിന്റെ കാരണം എന്ന് അവർക്കറിയില്ല. അത് അവര് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെയുള്ള വ്യക്തികളെയാണ് എന്ത് പറഞ്ഞ മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ എന്ന് പറയുന്നത്. അടുത്ത ഗ്രൂപ്പാണ് അസുര സ്വഭാവികൾ, അല്ലെങ്കിൽ ആസുരഭാവം ആശ്രിതർ, അല്ലെങ്കിൽ നിരീശ്വരവാദികൾ എന്ന് പറയുന്നത്. ഈ നിരീശ്വരവാദികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ലക്ഷ്യം എന്ന് പറഞ്ഞ ഭഗവാനെ നിന്ദിക്കുക എന്നത് ജീവിത ലക്ഷ്യമാക്കി എടുക്കുന്ന വ്യക്തികളായിരിക്കും. ഒരു ഈശ്വരനില്ല, അപ്പൊ ഈശ്വരൻ ഉണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരനെ തന്നെ നിഷേധിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളായിരിക്കും, നിന്ദിക്കലായിരിക്കും അവര്. ഇവർക്ക് ഒരിക്കലും ഭഗവാന്റെ ശ്രീകൃഷ്ണപാദങ്ങൾ ആത്മസമർപ്പണം സാധ്യമല്ല. ഈ 4 ഗ്രൂപ്പുകാർക്കും ഒരിക്കലും എന്താണ് ഭഗവാനെ കിട്ടില്ല. ഒന്ന് ശുദ്ധമൂഢന്മാര്, ഒന്ന് നരാധമന്മാര്, 2 മായയിൽ മോഹിതരായിട്ടുള്ള വ്യക്തികള്, പിന്നെ നിരീശ്വരവാദികൾ. ഇങ്ങനെ 4 ഗ്രൂപ്പ്. ഇവരെയാണ് ദുഷ്കൃതികൾ എന്ന് പറഞ്ഞത്. ദുഷ്കൃതികൾ എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ വരുന്നതാണ് ഇവർക്ക് ഒരിക്കലും ആരെ കിട്ടില്ല എന്ന് പറഞ്ഞത്? എന്നെ ശരണം, ഭഗവാനെ ശരണം പ്രാപിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. ഇനി അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞത് ചതുർവിധ ഭജന്തേ മാം ജനാ സുഹൃദർജുന ആർത്തോ ജിജ്ഞാസുരദാർത്തി ജ്ഞാനീച്ച ഭരതർഷഭ. ഹേ ഭരതകുലശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പൊ അടുത്തത് പറഞ്ഞു, ഇത് ദുഷ്കൃതികളെ പറഞ്ഞു. ഇനി സുഹൃതികളെ പറ്റി പറഞ്ഞു. സുഹൃതികൾ എന്ന് പറയുമ്പോ 4 ഗ്രൂപ്പറുണ്ട്. ദുഃഖമുള്ളവർ, ധനത്തെ ആഗ്രഹിക്കും, നമുക്ക് ആഗ്രഹം ഉണ്ടാവും അല്ലെ, പലതരം ആഗ്രഹം. ആ സമയത്ത് ഭഗവാനെ വിളിക്കുന്നവർ. ജിജ്ഞാസ, ഇത് എന്താണ്, ഈ പരമസത്യം എന്താണ്, ഈ ആത്മീയത എന്താണ് എന്നൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടാവും. പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനിയാണ്. കാര്യങ്ങൾ അവർക്ക് ആത്മീയമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാം, പക്ഷെ പരമസത്യം എന്താണെന്ന് കണക്ട് ആയിട്ടില്ല. ആ ലെവലിലുള്ള വ്യക്തികൾ ജ്ഞാനി. അവർ ഈ 4 പേരാണ് ഈ 4 പേരെയാണ് സുഹൃതികൾ എന്ന് പറയുന്നത്. ഒന്ന് പറയുന്നത് ദുഃഖിതർ. നമുക്ക് ജനറൽ ആയിട്ട് പെട്ടെന്ന് അറിയാം അല്ലെ. ദുഃഖിതർ എന്ന് പറഞ്ഞാൽ ദുഃഖം വരുമ്പോൾ. സാധാരണ ജനറൽ ആയിട്ട് നമുക്ക് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഭഗവാനെ എപ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വിളിക്കുക? നമ്മൾ ഭഗവാനെ എപ്പോഴും ഏറ്റവും കൂടുതൽ വിളിക്കുക എപ്പോഴാണ്? ദുഃഖം വരുമ്പോൾ അല്ലെ. അതാണ്. അപ്പൊ ദുഃഖിതർ, അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അവര് സുഹൃതികൾ തന്നെയാണെന്നാ പറയുന്നത് അല്ലെ. നമ്മൾ ദുഃഖം വരുമ്പോ ഭഗവാനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഫസ്റ്റ് എക്സാം പാസ്സായ പോലെയാണ്. നമ്മള് ഭക്തിയിലേക്ക് കടന്നു. ദുഃഖിതർ. പിന്നെ ധനകാംക്ഷി, ആഗ്രഹങ്ങളുണ്ടാവും, പലതരം ആഗ്രഹങ്ങൾ ഉണ്ടാവും അല്ലെ നമുക്ക് ആ സമയത്ത്. പിന്നെ നമ്മളിപ്പോ തന്നെ ജിജ്ഞാസു, എന്താണെന്ന് അറിയാൻ വേണ്ടി ഭഗവാനെ പറ്റിയും ഭഗവാന്റെ ഗ്രന്ഥങ്ങളെ പറ്റിയും പരമാത്മാവ് എന്താണ്, ആത്മാവ് അങ്ങനെ നമുക്ക് അറിയാനൊരു ആഗ്രഹം ഉണ്ടാവും അല്ലെ. അവരാണ് ജിജ്ഞാസു എന്ന് പറഞ്ഞത്. അതായത് ഈ ഭൗതിക ലോകമല്ലാത്ത വേറൊരു ലോകം ഉണ്ടെന്നുള്ള അവർക്ക് തോന്നലുണ്ടാവും. അങ്ങനെ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം, അവരാണ് ജിജ്ഞാസുകൾ എന്ന് പറയുന്നത്. അവരും സുഹൃത്തുക്കളെ കൂട്ടത്തിയാണ്. പിന്നെ പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അവർക്ക് എന്താണ്? കുറെ കാര്യങ്ങൾ അറിയാം, ജ്ഞാനമുണ്ട് അവർക്ക്, പക്ഷെ പരമസത്യത്തെ പൂർണ്ണമായിട്ട് എത്തിയിട്ടില്ല. അത് ഭഗവാനിൽ എത്തിയിട്ടില്ല. അപ്പൊ ആ സത്യത്തെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
ശരിക്കും നമ്മൾ പറയുന്നത് നമ്മളെ ഗ്രന്ഥങ്ങൾ ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത് അല്ലാതെ അന്വേഷണത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത് അല്ലെ. അന്വേഷിച്ച് നമ്മൾ കണ്ടെത്താണ്. നമ്മളെ ഉപനിഷത്തുകളിൽ ശ്രദ്ധിച്ചാൽ അറിയാം അല്ലെ, ഗുരു ശിഷ്യനുള്ള സംവാദമാണ്. ഗുരുനോട് കുറെ ചോദ്യങ്ങൾ ചോദിക്കും, അപ്പൊ ഗുരു പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഗുരു ശിഷ്യനുള്ള സംവാദ രൂപത്തിലാണ് പോണത്. അതെന്താണ്? ഒരു അന്വേഷണം അല്ലെ. അതായത് ജ്ഞാനി എന്നുള്ള, അപ്പൊ ആ ലെവലിൽ എത്തുമ്പോഴാണ് ജ്ഞാനികൾ എന്നുള്ള ലെവലിലെത്താം. അതിന് പലതരം ഉദാഹരണങ്ങൾ നമുക്കറിയാവുന്നതാണ്, അതിലേക്ക് ഞാൻ കടക്കണില്ല. അടുത്ത ശ്ലോകം. അടുത്ത ശ്ലോകം പറഞ്ഞ് തേഷാം ജ്ഞാനി നിത്യയുക്ത ഏക ഭക്തിർ വിശിഷ്യതേ പ്രിയോ ഹി ജ്ഞാനിനോ അർത്ഥാത് അഹം സ മമ പ്രിയഃ. ജ്ഞാന സഹിതമായ ശുദ്ധ ഭക്തിയുത സേവന നിരതരായിരിക്കുന്നവനാണ് ഇവരിൽ വെച്ച് ഉത്തമൻ. അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അയാൾ എനിക്കും. അപ്പൊ ഈ 4 തരം സുഹൃത്തുക്കളെ പറ്റി പറഞ്ഞല്ലേ, അതിലേറ്റവും ബെറ്റർ ആരാണ്? ഏറ്റവും ഫസ്റ്റ് അത് പറഞ്ഞു ജ്ഞാനിയാണെന്നാണ്. ആ ജ്ഞാനിയാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. കാരണം എന്താ കഴിഞ്ഞാൽ ജ്ഞാനിക്ക് എന്താണ്? കുറെ കാര്യങ്ങൾ അറിയാം അല്ലെ, ഭഗവാനെ പറ്റി മറ്റുള്ള കാര്യങ്ങളിൽ അറിയാം. പക്ഷെ അത് അൾട്ടിമേറ്റ് അവിടേക്ക് എത്തിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ പോയിന്റിലേക്ക് എത്തിയിട്ടില്ല, പരമസത്യത്തെ അന്വേഷിക്കുകയാണെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ അറിയാം. ഈ വഴി കൂടെ പോയി കഴിഞ്ഞാൽ ഭഗവാനെ കിട്ടുമെന്ന്, പക്ഷെ കിട്ടിയിട്ടില്ല. അയ്യപ്പ ആ വ്യക്തിയാണ്, അപ്പൊ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ അല്ലെ. ആ വ്യക്തിയാണ് ഈ 4 കൂട്ടരില് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവെന്ന് പറയുന്നതാണ്. അപ്പൊ അത് ഭഗവാനെ കുറിച്ച് അപ്പൊ ദുഃഖിതർ, ജിജ്ഞാസുകൾ, ധനാർത്ഥികൾ, ജ്ഞാനികൾ എന്നിവയിൽ ഭൗതിക അഭിലാഷങ്ങളായ മാലിന്യങ്ങളിൽ നിന്ന് മോചിതരായ അവർക്ക് ശുദ്ധ ഭക്തനായി മാറാൻ പറ്റും. അപ്പൊ ഈ 4 ഗ്രൂപ്പുകൾക്കോ 4 വ്യക്തികൾക്കോ ജനറൽ ആയിട്ട് ഭക്തിയിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. കാരണം അവര് ഒന്നും കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർക്ക് ശുദ്ധ ഭക്തനായി തീരാം എന്ന് പറയുന്നത്. അത് നമുക്ക് ഉദാഹരണങ്ങൾ, ഇപ്പൊ ധ്രുവ മഹാരാജാവിന്റെ കഥ അറിയാലോ. ധ്രുവ മഹാരാജാവ് പോകുന്ന രാജകൊട്ടാരമൊക്കെ കിട്ടാൻ വേണ്ടിയാണ്. പക്ഷെ അവിടെ ചെന്ന് ഭഗവാനെ കാണുന്നതോടുകൂടി അതൊക്കെ വിട്ടുമാറണല്ലേ. അതെന്ന് പറഞ്ഞാൽ ആ ആഗ്രഹത്തോടു കൂടിയാണെങ്കിലും ഭഗവാന് വേണ്ടി നമ്മൾ സമർപ്പിതമായി കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? നമ്മളൊരു ശുദ്ധ ഭക്തനായി മാറും എന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ നമുക്കറിയാം, നമ്മൾ ജനറൽ ആയിട്ട് തെറ്റിദ്ധാരണയാണത്. നമ്മൾ പറയും നമ്മൾ എന്തിനും വിഷമം വരുമ്പോ ഭഗവാനെ തന്നെ വിളിക്കണം, ആഗ്രഹങ്ങൾ വരുമ്പോ ഭഗവാനോട് തന്നെ പറയണം. പിന്നെ ആരും നമുക്ക് വളരെ ജനറലായി പിന്നെ ആരോട് നമുക്ക് പറയാം അല്ലേ. അപ്പൊ ഭഗവാനോട് തന്നെ പറയണം. അതാണ് ധ്രുവ മഹാരാജന്റെ കഥ നമുക്കറിയാം, ഭഗവാനോടാണ് പറയുന്നത് അല്ലേ. നാരദ മഹർഷി ചെന്നിട്ട് തിരിച്ചാദ്യം പറഞ്ഞു നോക്കും. പക്ഷെ നാരദ മഹർഷിനെ ആ ഒരു ലക്ഷ്യം, അതാണ് പരീക്ഷണം വരുന്നത്. ഒരു ശുദ്ധ ഭക്തനാവാൻ വേണ്ടിയുള്ള പരീക്ഷണം നാരദ മഹർഷി അവിടെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഭഗവാന്റെ അടുത്ത് തന്നെ ഞാൻ പോകുന്നു പറഞ്ഞിട്ടാണ് പിന്നെ അത് പോണത്. അപ്പൊ അത് കഴിഞ്ഞ് അപ്പൊ ആ വ്യക്തികൾക്ക് ആ ലക്ഷ്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ശുദ്ധഭക്തനായി മാറാൻ പറ്റും പറയുന്നത്. പിന്നെ ഭഗവാനെ കുറിച്ചുള്ള പരിപൂർണ്ണ ജ്ഞാനം സിദ്ധിച്ചവനും സേവന നിരന്തരമായ ഭക്തനാണ് കൃഷ്ണന് അത്യന്തം പ്രിയപ്പെട്ടവൻ. അതായത് ജ്ഞാനിക്ക് നടന്ന് പറ്റുള്ള കാര്യങ്ങൾ മുഴുവൻ അറിയാം, പക്ഷെ പരമസത്യത്തിലേക്ക് എത്തിയിട്ടില്ല. അപ്പൊ അതിനു വേണ്ടിയുള്ള പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ആ വ്യക്തി അല്ലെ. എപ്പോഴും പ്രയത്നമാണ്. എന്താണ് എത്താത്തത്? അതിന്റെ വഴികൾ. അതാണ് ആ ജ്ഞാനി എന്ന് പറഞ്ഞത്. അറിവുണ്ട്, പക്ഷെ എന്താണ്? അതിലേക്ക് എത്തിയിട്ടില്ല. അതാണ് ജ്ഞാനി. ആ വ്യക്തിയാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. അതാണ് നമ്മൾ ആ ലെവൽ വിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഗ്രന്ഥപാരായണം, ഗുരുവിൽ നിന്നുള്ള ശ്രവണം, പിന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ടുള്ള ഭക്തിയുടെ സേവനങ്ങൾ, ഇതൊക്കെ നമ്മൾ ചെയ്തു പോകണം എന്ന് പറഞ്ഞത്. അത് നമ്മൾ പതുക്കെ ജ്ഞാനിയിലെ അവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടുപോകാൻ ചെയ്യുന്നത്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തിയായിരിക്കും കൂടുതൽ എന്താണ്? ഭഗവാന് പ്രിയപ്പെട്ടവൻ എന്ന് പറയുന്നത്. മറ്റുള്ളവർ പ്രിയപ്പെട്ടവനല്ല, അവരും തീർച്ചയായിട്ടും എന്താണ്? ശുദ്ധഭക്തനായി തീരും. അവരെന്താ ചെയ്യേണ്ടത്? അവർ ഭൗതിക അഭിലാഷങ്ങളെ മാലിന്യങ്ങളിൽ നിന്ന് മോചനാവണം. അവിടെയാണ് പ്രശ്നം. അത് നമുക്ക് മോചനാവാൻ അത്ര പെട്ടെന്ന് പറ്റില്ല. അതാണ് അതിന് മുന്നത്തെ ശ്ലോകം. ഓരോ ശ്ലോകങ്ങൾ ടച്ച് ചെയ്ത് ഇന്റർലിങ്ക് ആണ്. ആ ശ്ലോകത്തിൽ ആദ്യത്തെ ശ്ലോകത്തിൽ പറയണത് ഇത് ബുദ്ധിമുട്ടാണ്, പക്ഷെ ഇത് സത്യമാണ്. ഇതെത്തും, പക്ഷെ നിങ്ങൾ അതിനനുസരിച്ച് വർക്ക് ചെയ്യണം. ഇത് സത്യമാണ് അല്ലേ. ഇപ്പൊ നമ്മള് പറയില്ല ഇന്ന സ്ഥലത്തേക്ക് പോകണം, ആ സ്ഥലത്തേക്ക് ട്രെയിനിൽ കൂടെ അതിൽ കൂടെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ ആ വഴിയിൽ കൂടെ നമ്മൾ യാത്ര ചെയ്യണം. ഒരിക്കലും നമ്മൾ ഭൗതികമായ ആസക്തിയോട് മാത്രം ഇരുന്ന് കഴിഞ്ഞാൽ ഭഗവാനെ കിട്ടൂല. പരിപൂർണമായിട്ടുള്ള പരിശുദ്ധ ഭക്തനാവാൻ കഴിയില്ല. സുഹൃതി എന്ന ലെവലിൽ നമ്മൾ എത്തും. സുഹൃതി അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോഴെല്ലാവരും. ഓക്കെ, പിന്നെ ഒരു പോയിന്റ് കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ ആത്മസ്വരൂപം ശരീരത്തിൽ നിന്ന് ഭിന്നമാണെന്ന് തത്വജിജ്ഞാസ അറിയുന്നു. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ അവസ്ഥിഗത ബ്രഹ്മത്തെയും പരമാത്മാവിനെ കുറിച്ചും അയാൾക്ക് അറിവുണ്ടാകുന്നു.
തികച്ചും പരിശുദ്ധനാകുമ്പോൾ ഈശ്വരന്റെ ശാശ്വത സേവകനാണെന്ന് തന്റെ മൂലസ്വരൂപത്തെ ഗ്രഹിക്കുന്നു. അതൊരു ജ്ഞാനിനെ പറ്റി പറയുന്നത്. അപ്പൊ ജ്ഞാനി എന്ന് പറയുമ്പോൾ എന്താണ്? ആദ്യം ആ വ്യക്തിക്ക് മനസ്സിലാവണം താൻ എന്ന് പറയുന്നത് എന്താണ്? തന്റെ ആത്മസ്വരൂപം ശരീരത്തിൽ നിന്ന് വിഭിന്നമാണ്. ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവെന്ന് എനിക്കറിയാം ഫസ്റ്റ്. പിന്നെ എന്താണ്? കുറച്ചും കൂടെ മുന്നോട്ട് വേണം. അങ്ങനെ പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം, അന്വേഷിച്ചു പോയി കഴിഞ്ഞ് അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവ്യക്തഗത ബ്രഹ്മം, നമ്മളെ ചുറ്റും ഒരു ബ്രഹ്മരൂപം നമുക്ക് ലഭിക്കുന്നു. അതായത് ഭഗവാന്റെ രൂപം കിട്ടൂല. അപ്പോഴും എന്തോ ഒരു ശക്തി, നമുക്ക് പരിപൂർണ ശക്തി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി തുടങ്ങും പരിപൂർണമായിട്ട്. ആദ്യം തന്നെ ഞാൻ എന്താണെന്ന് മനസ്സിലാവണം. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ പോകുമ്പോൾ നമുക്ക് എന്താണ്? ഒരു അവ്യക്തിഗത രൂപമില്ലാത്ത ഒരു ശക്തിനെ പറ്റി നമുക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞ് പരമാത്മാവിനെ കുറിച്ച് അറിവുണ്ടാവും. പിന്നെ അതിനുള്ളിലുള്ള പരമാത്മാ. അപ്പൊ വെറുതെ ഒരു രൂപം മാത്രം, അവ്യക്തിഗത രൂപം എന്ന് പറഞ്ഞല്ലേ, അതിൻ്റെ ഉള്ളിൽ വേറൊരു ശക്തി ഉണ്ടാവും. അതാണ് പരമാത്മാവ് എന്നുള്ള ശക്തി. അത് മനസ്സിലാവുന്നു. അങ്ങനെ തികച്ചും പരിശുദ്ധ ഭക്തിയിലേക്ക് കടക്കുമ്പോൾ തന്റെ ഈശ്വരന്റെ ശാശ്വത സേവക ഭാവം, അതായത് ഭഗവാൻ സാക്ഷാത്കാരം, ഭഗവാന്റെ ശാശ്വത സേവകനാണെന്ന് നമുക്ക് മനസ്സിലാകും. അതാണ് ഞാൻ പലപ്പോഴും പറഞ്ഞത്. ഇപ്പൊ നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക്, നമ്മൾ തൊട്ടടുത്തുള്ള വസ്തുവിനെ നമുക്ക് കാണാൻ പറ്റില്ല അല്ലെ? തൊട്ടടുത്തുള്ള കണ്ണുകൊണ്ട് നമുക്ക് കാണാം. കണ്ണുണ്ട് എല്ലാം കാണുന്ന തൊട്ടടുത്തുള്ള കാണാൻ പറ്റുമോ? വളരെ ദൂരത്തുള്ളതും കാണാൻ പറ്റില്ല, പ്രാക്ടിക്കലല്ല അല്ലെ? പിന്നെ അതിന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അല്ലെ നമുക്ക് പലതും കാണാൻ പറ്റും. എന്നത് പറഞ്ഞ പോലെ ഞാൻ എന്താണ്? ഓരോ സ്റ്റെപ്പായി കയറി പോവാ ചെയ്യുന്നത്. അങ്ങനെ കയറി ചെന്ന് ലാസ്റ്റ് ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്ക് ആ വ്യക്തി എത്തും. അതുകൊണ്ടാണ് ആ വ്യക്തിനെ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. ഉദാര സർവ ഏവേദേ ജ്ഞാനീ തദൈമമേ മദം അസിക്ത സയുക്താത്മാ മാമവാനുത്തമം ഗതി. ഈ ഭക്തരെല്ലാം മഹാത്മാക്കൾ തന്നെ എന്നതിന് സംശയമില്ല. എന്നാൽ ആരാണ് എന്റെ തത്വങ്ങൾ ഗ്രഹിക്കുന്നത് അയാൾ എന്നിൽ നിന്ന് അന്യമായി ഞാൻ കരുതുന്നില്ല. അയാൾ എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കാൻ സർവോന്നതവും പരിപൂർണവുമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായി എത്തിച്ചേരും. അതും ജ്ഞാനത്തിനെ പറ്റിയാണ് പറയുന്നത് അല്ലെ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് ഞാൻ ഇതിനെ പറ്റി ഒന്നും കൂടെ വർണ്ണിക്കുകയാണ്. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള 3 പേരും തെറ്റുന്നല്ല, അവർ മഹാത്മാക്കൾ തന്നെയാണ്. തീർച്ചയായിട്ടും ഭഗവാൻ ഉണ്ടെന്നൊരു സങ്കല്പത്തിൽ അവർ വിശ്വസിക്കുന്നുണ്ട്, ഒരു സംശയമില്ല. അപ്പൊ അവർ മഹാത്മാക്കൾ തന്നെയാണ്. പക്ഷെ പരിപൂർണത അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനിയാണ് ഇവരേലും ഏറ്റവും ബെറ്റർ. ആദ്യത്തെ തന്നെ ഒന്ന് റിപ്പീറ്റ് ചെയ്താണ്. പിന്നെ ജ്ഞാനം സ്വല്പം കുറഞ്ഞുപോയി എന്നതുകൊണ്ട് ഭക്തന്മാർ ഭൗതിക കരുണയ്ക്ക് പാത്രീഭവിക്കാതെ വരുന്നില്ല. അപ്പൊ ജ്ഞാനിയാണ്, അയ്യോ ജ്ഞാനിക്ക് മാത്രമല്ലേ കിട്ടുള്ളൂ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഈ താഴെയുള്ള ലെവലിലുള്ളവർക്കും ഭക്തിയിലേക്ക് കടക്കാം എന്ന് ഭഗവാൻ പറയാണ്. പക്ഷെ ബെറ്റർ എപ്പോഴും ജ്ഞാനി ലെവലിലേക്ക് നമ്മൾ ഉയരണം. അടുത്ത ശ്ലോകം. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവം സർവമിതി സമഹാത്മാ സുദുർലഭ. അസംഖ്യം ജന്മമരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പൊ നോക്കിയേ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളൊന്നാണ്. ബഹുനാം ജന്മനാമത്തെ, അസംഖ്യം ജ്ഞാനവാനായ വ്യക്തി അല്ലെ? ഭഗവാനെ പറ്റി അറിവുള്ള വ്യക്തി, ഭഗവാൻ എന്താണ്, ഞാൻ എന്താണ്, ശരീരം എന്താണെന്നൊക്കെ അറിവുള്ള വ്യക്തിക്ക് എത്ര ജന്മങ്ങളാണ്? ബഹുനാം ജന്മനാമന്തേ, അവർക്ക് അനേകം ജന്മങ്ങൾ എടുത്തതിന് ശേഷം അവർക്ക് മനസ്സിലാവും. അപ്പൊ എന്താണ്? നമ്മളെന്താണ് ഒരു ജന്മത്തിൽ നിന്ന് അടുത്ത ജന്മത്തിലേക്ക് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ പരിശുദ്ധീകരിച്ചുകൊണ്ടിരിക്കണം, ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കണം. ഈ ജന്മത്തിൽ അന്വേഷണം പൂർത്തീകരിക്കാണ്ട് വരുമ്പോ അടുത്ത ജന്മത്തിൽ പോകും, അടുത്ത ജന്മത്തിൽ പോകും. നമുക്ക് ഭരത മഹാരാജാവിന്റെ കഥ അറിയുന്ന പോലെ. അപ്പൊ അങ്ങനെ ലാസ്റ്റാണ് പരിപൂർണതയിലേക്ക് എത്താം. അങ്ങനത്തുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിപൂർണ ഭക്തിയിൽ എത്താൻ വളരെ അപൂർവം ലഭിക്കുള്ളൂ എന്ന് പറയാണ്. അപ്പൊ ഇതൊക്കെ എന്തിനാണ് മനസ്സിലാക്കേണ്ടത്? ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ വിചാരിക്കുന്ന പോലെ സ്വിച്ച് ഇട്ടാ കിട്ടണതല്ല. ഈ ശ്ലോകത്തിന്റെ നമ്പർ ഒന്ന് പറയൂ. ഇപ്പൊ ചെല്ലിയത് ബഹുനാം ജന്മനാമന്തേ 19ാമത്തെ ശ്ലോകം. 19 സ്ക്രീനിലുണ്ടല്ലോ. 19. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ.
അതിൽ തന്നെ പറഞ്ഞാണ് ഒരു ജീവിയുടെ ശരീരത്തിലെ മുഖ്യ ഘടകം ദർശന ശ്രവണ ഭാഷണ ശക്തികളല്ല, ചിന്താശക്തി പോലുമല്ല, പ്രാണനാണ് സർവ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രം. പ്രാണൻ അല്ലെ, ആത്മാവാണ് എല്ലാത്തിന്റെയും കേന്ദ്രം എന്ന് പറയുന്നത്. അപ്പൊ ആത്മാവിന് വേണ്ടിയാണ് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത്. നമ്മളെ ശരീരത്തിന് വേണ്ടി, ശരീരം വേണം എന്തിന്? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് നമ്മളെ ശരീരം നമ്മൾ ഉപയോഗിക്കേണ്ടത്. കാരണം അല്ലെങ്കിൽ നമ്മൾ ആ ലെവൽ, ആചാര്യ ലെവൽമാരുടെ ലെവലിൽ ഒന്നും എത്തിയിട്ടില്ല. അവർക്ക് ഇതൊന്നും വേണ്ടി വരില്ല, അവർ ഉറങ്ങൂല. നമുക്ക് ഉറങ്ങാണ്ട് എത്ര ദിവസം ഇരിക്കാൻ പറ്റും? കൂടിയെന്ന് ഒരു ദിവസം അല്ലേ. അപ്പൊ അത് നമ്മൾ ആദ്യമത്തിന് യോഗി എന്ന് പറയുമ്പോൾ ഡെഫിനേഷനൊക്കെ നമുക്കറിയാവുന്നതാണ്. നമ്മൾ അതിന് നമ്മൾ പ്രോസസ്സിംഗ് ആണ്, പതുക്കെ പതുക്കെ നമ്മൾ ഉയരാണ് ചെയ്യുന്നത്. അടുത്ത ശ്ലോകം കാമേസ്തൈതൈതൈതർഹൃതജ്ഞാന പ്രബന്ധത്യന്യ ദേവതാ തദം നിയമാവസ്ഥയാ പ്രകൃതി നിയതാ സ്വയം. ഭൗതിക അഭിലാഷണങ്ങൾ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ഇതിൽ ദേവന്മാർ ആരാണെന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. അപ്പൊ ഇത് നമ്മൾ ഈ ഒരു ശ്ലോകം ഭഗവതിയിൽ നമുക്ക് അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവന്മാർ എന്താണെന്ന്. അപ്പൊ നമ്മളൊന്നിനും ഭഗവതി വിശ്വസിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഭഗവതി വിശ്വസിക്കുക. കാരണം നമുക്ക് പറയില്ല, 4 വേദത്തില് ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ പഞ്ചമ വേദം എന്നാ പറയുന്നത്. 5ാമത്തെ വേദം തന്നെയാണ് ഭഗവത്ഗീത അറിയപ്പെടുന്നത് അല്ലെ. അപ്പൊ അതിൽ വരുമ്പോൾ ക്ലിയർ ആയിട്ട് നമ്മളോട് പറയുന്നുണ്ട് ദേവന്മാരെ ആരാണ് ആരാധിക്കുന്നത്? ഭൗതിക അഭിലാഷങ്ങളിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയാണ്. നമുക്ക് ആ ഭൗതിക അഭിലാഷങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ എന്താണ് ഭഗവന്മാരെ ആരാധിക്കും. അത് പിന്നീട് വരുന്നുണ്ട്. എന്തുകൊണ്ട് നമ്മൾ ഭഗവന്മാരെ ആരാധിക്കുന്നുള്ള കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അത് പിന്നീട് വരും. അതിപ്പോ നമുക്ക് അത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പൊ എന്താണ്, നമുക്ക് ഭൗതിക അഭിലാഷങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ദേവന്മാരെ ആരാധിക്കുന്നത് എന്നാണ് ഇതിന്റെ അർത്ഥം. ഓക്കെ, അപ്പൊ അതില് ഒന്നുകൂടെ പറയാം ഞാൻ. അതിൽ പറയുമ്പോള് ഓരോ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിനായി ഓരോരോ ദേവന്മാരെ ആരാധിക്കണമെന്ന് വൈദിക സാഹിത്യം വിധിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് വൈദിക സാഹിത്യത്തിൽ, വേദങ്ങളിൽ നമ്മൾ ക്ലിയർ കട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ന പൂജാക്രമം ഇന്ന ദേവതയ്ക്കുള്ളതാണ്, ഇന്ന രീതിയിൽ നമ്മൾക്ക് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഭൗതിക ലാഭം നമുക്ക് ലഭിച്ചിരിക്കും. അതേപോലെ നമുക്ക് ദേവന്മാരെ ആരാധിക്കാം എന്ന് പറയുന്നത്. പിന്നെ അടുത്തത്, പക്ഷെ ഒരു ശുദ്ധ ഭക്തന്മാർ, പരിപൂർണാവസ്ഥയുണ്ട് ശുദ്ധ ഭക്തൻ എന്ന് പറയുമ്പോ. അതിന് നമ്മൾ പറയുന്നത് നമ്മളെല്ലാവരും ഭക്തിയിലേക്ക് പതുക്കെ പതുക്കെ കാലെടുത്ത് വെക്കുന്ന പോലെയാണ്. ഒരു ശുദ്ധ ഭക്തൻ തന്റെ അഭിലാഷ പൂർത്തിക്ക് വേണ്ടി ഒരിക്കലും ദേവന്മാരെ സമീപിക്കാറില്ല. എനിക്ക് അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞ് ദേവന്മാരെ എടുത്ത് പോവാറില്ല. അയാൾ ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കുന്നു. അവന്റെ ലക്ഷ്യം എന്താണ്? ആ പരമമായ അവസ്ഥ അല്ലെ, പരമമായ ആനന്ദം, അത് മാത്രമേ ഉള്ളൂ. ഈ ഭൗതികത ഒക്കെ പറയും ഇന്ന് ഒരാഗ്രഹം, അടുത്ത നാളെ വേറെ ഒരാഗ്രഹം. അത് ആർക്ക് മനസ്സിലാവും? ഒരു ഭക്തന് മനസ്സിലാവും. അദ്ദേഹം എന്ത് നൽകുന്നുവോ അതുകൊണ്ട് മാത്രം തൃപ്തിപ്പെടുന്നു. ഭഗവാൻ ഒന്നും തന്നില്ലെങ്കിൽ ഹാപ്പി, തന്നാല് ഹാപ്പി. ആ അവസ്ഥ എത്തുമ്പോഴാണ് ശുദ്ധ ഭക്തൻ എന്ന് പറഞ്ഞു. പക്ഷെ ഭൗതികമായിട്ടുള്ള ആഗ്രഹമുള്ള വ്യക്തികൾ എന്ത് ചെയ്യും? അവർ ഓരോ ദേവന്മാരെ ആരാധിക്കും. അതിന്റെ വിധി ശരിക്കും നമ്മളെ വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ആ വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ നമ്മൾ പൂജാവിധികൾ നമ്മൾ ചെയ്യണം. നമ്മൾ ചെയ്തിരിക്കും, നമുക്ക് അതിന്റെ ഫലങ്ങൾ കിട്ടിയിരിക്കും. അടുത്ത്, യോ യോ യം തനു ഭക്ത ശ്രദ്ധയാർച്ചിതമിച്ഛതി തസ്യ ജലം ശ്രദ്ധ തമാവാ വിദദാമഹ്യം. ഞാൻ പരമാത്മരൂപേണ സർവ്വഹൃദയങ്ങളെയും കുടികൊള്ളുന്നു. ഏത് ദേവതയാണ് ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധ കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. അപ്പൊ എന്തുകൊണ്ടാണ് നമുക്കൊരു ദേവതയെ ഇഷ്ടപ്പെടുന്നത്? ചിലർക്കറിയാം ദുർഗദേവിനായിരിക്കും, ചിലർക്ക് സരസ്വതി ദേവനായിരിക്കും, ചിലർക്ക് പരമശിവനായിരിക്കും, ചിലപ്പോ വേറെ സൂര്യദേവനായിരിക്കും. അങ്ങനെ പലവർക്കും പല ദേവതകളായിരിക്കും ഇഷ്ടപ്പെടുക അല്ലെ. അതിന്റെ കാരണം ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. അതാണ് കാര്യം. കാരണം നമ്മുടെ ആഗ്രഹം നമ്മളേലും കൂടുതൽ ആർക്കറിയാം? ഭഗവാൻ അറിയാം. അപ്പൊ നമ്മളെ ആഗ്രഹം, അതാണ് കരുണാമയം എന്ന് പറഞ്ഞല്ലേ. നമ്മുടെ ആഗ്രഹം, അല്ലാണ്ട് ഭഗവാന്റെ എത്തി ഓടിച്ചല്ലെന്ന് ഇപ്പൊ പറഞ്ഞില്ല ഭഗവാൻ എന്താ പറയുന്നത്? നമ്മുടെ ആഗ്രഹം പൂർത്തീകരിക്കുക. നമ്മുടെ ആഗ്രഹം ഭഗവാനുണ്ടെങ്കിൽ ഭഗവാൻ ആ കാര്യം ചെയ്തു തരാം. നമ്മുടെ ആഗ്രഹം ഭൗതികമായിട്ടുള്ള ആഗ്രഹമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനു വേണ്ടിയിട്ടുള്ള ദേവതകളെ ഭഗവാൻ നമുക്ക് കണക്ട് ചെയ്ത് തരാണ് ചെയ്യുന്നത്.
അങ്ങനെയാണ് സംഭവിക്കുന്നത്. അതാണ് അതിൽ പറയുന്നത്. അപ്പൊ ഞാൻ പരമാത്മാവ് രൂപേണ എല്ലാ ഹൃദയങ്ങളിലും ഉണ്ട്. അപ്പൊ എന്താണ്, നമുക്ക് ഏത് ദേവതയെ ആഗ്രഹിക്കണമെന്ന്, ഏത് ദേവതയാണ് ആരാധിക്കണം അതിനുള്ള കാര്യങ്ങൾ മുഴുവൻ ഭഗവാനാണ് ചെയ്തു തരുന്നത്. അപ്പൊ അതിൽ വേറൊരു ചോദ്യം, അപ്പൊ ഭഗവാനെ പറ്റി ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിക്കുന്നത്, സർവശക്തനായ ഭഗവാൻ എന്തിനാണ് ജീവാത്മാക്കൾക്ക് ഭൗതിക സുഖാനുഭവത്തിന് വേണ്ടി വിഭവങ്ങൾ ഒരുക്കി കൊടുക്കുന്നതും അങ്ങനെ അവരെ മായാവലയത്തിൽ പതിപ്പിക്കാൻ അനുവദിക്കുന്നതെന്നും ചിലർ ചോദിച്ചേക്കാം. അപ്പൊ ഭഗവാൻ വളരെ സിമ്പിൾ ആണ് അല്ലെ. ഭഗവാൻ പിന്നെന്തിനാണ് നമ്മൾ ഈ ഭൗതിക ലോകം ഉണ്ടാക്കിയ കാരണം കൊണ്ടല്ലേ ഭഗവാൻ നമ്മളിവിടെ വന്നത്, നമ്മൾ ഈ പ്രശ്നങ്ങളിൽ വരുന്നത്. അപ്പൊ അങ്ങനെ എന്തിനാണ് ഭഗവാൻ ഇങ്ങനത്തെ ഒരു ലോകം സൃഷ്ടിച്ചു തന്നത് ജീവാത്മാക്കൾക്ക് എന്നൊരു ചോദ്യം ചോദിക്കാം അല്ലെ, ജനറൽ ആയിട്ട്. ഭഗവാൻ അത്തരം സൗകര്യങ്ങൾ നൽകുന്നില്ലെങ്കിൽ സ്വാതന്ത്ര്യം എന്ന അർത്ഥത്തിന് തന്നെയാണ് ആ സ്വാതന്ത്ര്യത്തിന് അർത്ഥമില്ല എന്ന് തന്നെയാണ് ആ ചോദ്യത്തിന് യുക്തമായ മറുപടി. അതേവർക്കും പൂർണ്ണ സ്വാതന്ത്ര്യം നൽകപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടേക്ക് വന്നത് നമ്മൾ സ്വതന്ത്രമായിട്ട് ജീവിക്കാനാണ്. അപ്പൊ സ്വതന്ത്രമായിട്ട് ജീവിക്കണമെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ വേണം. അപ്പൊ ഈ കാര്യങ്ങൾ ഭഗവാൻ തരാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മള് പല രീതിയിൽ നമ്മൾ അതിന്റെ എക്സാമ്പിൾസ് ജനറൽ ആയിട്ട് പറയുമ്പോഴേ, ഇപ്പൊ നമ്മളറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല, ഇപ്പൊ ഒരു മുതിർന്ന ഒരു വ്യക്തി കുളിക്കുകയാണ് അല്ലെ, ഒരു കുളത്തിൽ കുളിക്കുകയാണ്. അപ്പൊ ചെറിയ കുട്ടിക്കും കുളിക്കാൻ തോന്നും കാണുമ്പോ അല്ലെ. അപ്പൊ എന്താ ചെയ്യാ, ആ കുളത്തിൽ തന്നെ ചെറിയ അരി പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ കുളിച്ചോളാൻ പറയും അല്ലെ. എന്നിട്ട് പറയും ഇങ്ങോട്ട് ചാടരുത്, കുളത്തിൽ വീഴുന്നു പറയും അല്ലെ. എന്നത് പറഞ്ഞ പോലെ നമുക്ക് ആ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. പരിമിതമായ സ്വാതന്ത്ര്യം ഭഗവാൻ അനുഭവിക്കുന്ന പോലെ ഈ സ്വാതന്ത്ര്യം നമുക്ക് അനുഭവിക്കാനുള്ള സ്ഥലമാണ് ശരിക്കും ഈ പ്രകൃതി. ആ പ്രകൃതി അനുഭവം. പക്ഷെ എന്താണ്, നമ്മൾ വീണ്ടും കുളത്തിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് ചാടും. അതാണ് ഈ കുഴപ്പം വരും. അതിന് ഭഗവാനെ മറക്കരുത്. നമ്മൾ കഴിഞ്ഞ അദ്ദേഹത്തിന്റെ ഒരു ക്വസ്റ്റ്യൻ തന്നെ അതായിരുന്നു അല്ലെ. അപ്പൊ അതാണ് വേണ്ടത്. അപ്പൊ പിന്നെ പറയണത്, തനിക്ക് ചില പ്രത്യേക സുഖ സൗകര്യം ലഭിക്കണമെന്ന് ആശയിക്കുമ്പോൾ ആ വിഭവങ്ങൾ അതിദേവതയെ ആരാധിക്കുന്ന താല്പര്യത്തെ അയാളിൽ ഭഗവാൻ ഉളവാക്കും. നമുക്ക് എന്തെങ്കിലും സുഖ സൗകര്യം, നമ്മുടെ ആഗ്രഹങ്ങൾ പലതായിരിക്കും. അപ്പൊ അതിനനുസരിച്ച് അതാണ് ചിലര് രജോ ഗുണത്തിൽ പോണത്, ചിലർ തമോ ഗുണത്തിൽ പോണത്, ചിലർ പരിശുദ്ധമായ സത്വഗുണത്തിലുള്ള ദേവന്മാരെ ആരാധിക്കുന്നവരുണ്ട്, രജോ ഗുണത്തിലുള്ള ദേവന്മാരെ ആരാധിക്കുന്നവരുണ്ട്, തമോ ഗുണത്തിലുള്ള ദേവന്മാരെ അവന്റെ ഉള്ളിലുള്ള ആഗ്രഹം തമോ ഗുണമാണെങ്കിൽ തമോ ഗുണമുള്ള ശക്തികൾ ആരാധിക്കാൻ ഭഗവാൻ തന്നെ നിർദ്ദേശം കൊടുക്കും. അവന് അതിൻ്റെ ഉള്ളിൽ ആഗ്രഹം വരും, ആ ദേവതകളെ ആരാധിക്കും. അവനനുസരിച്ചുള്ള ഗുണങ്ങൾ തെറ്റാ ശരി അതൊക്കെ അവൻ്റെയാണ്. അവൻ അതിന് ബലം അവൻ തന്നെ അനുഭവിച്ച് തീർക്കുകയും ചെയ്യും. അതാണ് അതിന്റെ കാര്യം. അപ്പൊ എന്താണ്, ആ സേവനത്തിൽ നിശ്ചിത ബലം കൈവന്ന അയാൾക്ക് അനുഗ്രഹീതനാകുകയും ഒരു ജീവാത്മാവിന് ഒരു പ്രത്യേക ദേവതയുടെ ഭക്തിഭാവനയോടുണ്ടാകുന്ന ഭക്തിഭാവന ഉണ്ടാകുന്നതും ഭഗവാന്റെ നിശ്ചയപ്രകാരമാണ്. അപ്പൊ നമുക്കൊരു ഭഗവാനെ, ഒരു ദേവതയെ നമുക്ക് ആരാധിക്കാനുള്ള ആഗ്രഹം വരുന്നത് തന്നെ ഭഗവാന്റെ നിശ്ചയമാണ്. അപ്പൊ നമുക്ക് ക്ലിയർ ആവണം നമ്മൾ എന്തുകൊണ്ട് നമ്മൾ ദേവത ആരാധിക്കുന്നത്. ദേവത ആരാധിച്ചത് തെറ്റാണോ? തെറ്റല്ല എന്നല്ല ഇപ്പൊ പറഞ്ഞത്, കാരണം അത് നമ്മുടെ ആഗ്രഹമാണ്. അപ്പൊ നമ്മത് ക്ലിയർ ആയിട്ട് ഈ അധ്യായം വായിച്ചു വരുമ്പോഴേക്കും നമുക്ക് ദേവതയും ഭഗവാനും തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അടുത്തൊരു ശ്ലോകം. സാതയാ ശ്രദ്ധയാ യുക്ത സത്യാസാരാധനമീഹതേ ലഭ്യതേ ച തദാ കാമാൻ മയ്യൈവ വിഹിതാൻ ഹീതാൻ. അങ്ങനെ വിശ്വാസം ഉറപ്പിച്ച ഒരു ദേവൻ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. വാസ്തവത്തിൽ ഈ അഭിഷ്ടം നിറവേറ്റുന്നത് ഞാൻ തന്നെ. അപ്പൊ എന്താണ്, ഇങ്ങനെ ഒരു ദേവനെ ആരാധിക്കും അല്ലെ. ഏതെങ്കിലും ആൾക്കൊരു വ്യക്തി, ഇപ്പൊ ചിലർക്ക് ഇപ്പൊ നമുക്ക് ഭയങ്കര എന്താണ് വിദ്യാഭ്യാസം അല്ലെ, എഡ്യൂക്കേഷൻ ആണ് ഇമ്പോർട്ടൻസ്, അത് മാത്രം ജീവിത ലക്ഷ്യമായിട്ട് നടക്കുന്നവരുണ്ടാവും. ബാക്കി ഒന്നും കാണില്ല അവര്, അത് മാത്രമേ ഉള്ളൂ. അവരെ ഉള്ളില് സരസ്വതി ദേവിനെ ആരാധിക്കാനുള്ള മനസ്സ് വരും അല്ലെ. അങ്ങനെ അവര് സരസ്വതി ദേവിനെ ആരാധിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താണ്, ആ വ്യക്തിക്ക് അത് ലഭിക്കും. വാസ്തവത്തിൽ ഈ അഭിഷ്ടം നിറവേറ്റുന്നത് ഞാൻ തന്നെ എന്ന് ഭഗവാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഭഗവാൻ അത് ആർക്ക് കൊടുക്കാണ്? സരസ്വതി ദേവിക്ക് കൊടുക്കണം. സരസ്വതി ദേവിയിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. അതായത് ഭഗവാൻ കൊടുക്കാതെ മറ്റുള്ളവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതായത് അതായത് നമ്മുടെ സ്റ്റേറ്റിന്റെ ഒരു ഫണ്ട് അല്ലെ, നമുക്ക് മന്ത്രിസഭ പാസ്സാക്കാതെ താഴ്ത്തിരിക്കുന്ന ക്ലർക്കിനൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ. എന്ന് പറഞ്ഞ പോലെയാണ് ഭഗവാനാണ് ഇത് എല്ലാതും ചെയ്യുന്നത്. പല വഴി കൂടെ വരുന്നുള്ളൂ. ചിലര് കൃഷിഭവൻ ത്രൂ കിട്ടും, ചിലവർക്ക് വേറെ ഏത് ഡിപ്പാർട്ട്മെന്റ് ആ ഡിപ്പാർട്ട്മെന്റ് ത്രൂ കിട്ടും അല്ലെ. അപ്പൊ ഏതാണ് അവന്റെ ഇഷ്ടം അത് അനുസരിച്ച് കിട്ടുന്ന പോലെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. അടുത്ത ശ്ലോകം.
അന്ധബന്ധുബലം തേഷ്ടാം തദ്ഭവത്തു ലഭ്യമേധസം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്തയാന്തി മാമഭി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർ കിട്ടുന്ന ബലമാകട്ടെ തുച്ഛവും ക്ഷണികവും എത്ര. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകത്തെത്തും. എന്റെ ഭക്തനാവട്ടെ പരമോന്നതമായി എന്റെ ധാമത്തിൽ എത്തിച്ചേരും. ഇതടുത്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാർ. അപ്പൊ എന്താണ് ശരിക്കും ഇപ്പൊ ഇതിൽ തന്നെ നമുക്ക് മനസ്സിലായി അല്ലെ, ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ദേവന്മാരെ ആരാധിക്കണം നമ്മൾ. അപ്പൊ അത് കാരണമാണ് മൂഢന്മാരെന്ന് പറഞ്ഞു. ഇതിനേലും നല്ല അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ ആഗ്രഹം അതനുസരിച്ച് നമ്മൾ ഓരോന്നും ദേവന്മാരിൽ ചോദിച്ച് ദേവന്മാരെ കാര്യങ്ങൾ ചെയ്ത് നമുക്കത് ലഭിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ദേവന്മാരെ പൂജിക്കുന്നവരെന്നാണ് ദേവന്മാരെ ലോകത്തെത്തും. എന്റെ ഭക്തന്മാരായിട്ട് പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരും. മുക്തിയാണ് ഭക്തിയാണ് ആഗ്രഹം മനസ്സിന് എന്റെ അടുത്തെത്തും. അല്ല, നിങ്ങൾക്ക് ദേവന്മാരെ ലോകങ്ങളുണ്ട്, ഉയർന്ന ലോകങ്ങൾ നമുക്കറിയാം. 7-14 ലോകങ്ങളുണ്ടെന്ന് അറിയാം. ആ ഓരോ ലോകത്തിലും ഓരോ ദേവത സങ്കല്പമുണ്ട്. ഏത് ദേവതനെ സങ്കല്പിച്ചും അതിൻ്റെ ഇതിലുള്ള പൂജകൾ ചെയ്ത് കഴിഞ്ഞാല് നമ്മൾ എങ്ങനെ അത് നമ്മ പുണ്യങ്ങൾ ചെയ്ത് അതിനനുസരിച്ച് പൂജകളിന് അതിനുള്ള ക്രമങ്ങളുണ്ട് അല്ലെ. അതൊക്കെ ചെയ്തു പോയി കഴിഞ്ഞാൽ ഓരോരോ ലോകത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയും. പക്ഷെ എന്താണ് ക്ഷീണപുണ്യ മൃത്യലോക വിശന്തി, വീണ്ടും നമ്മൾ താഴ്ത്തിക്ക് വീഴും. അതാണ് അതിന്റെ കുഴപ്പം. പിന്നെ നമ്മൾ ചിന്താഗതി ദേവനെ ആരാധിച്ചു കഴിഞ്ഞാൽ ഏത് ദേവനെ ആരാധിച്ചാൽ പരഭൂഷണം പ്രാപിക്കുന്നത് ശരിയല്ല. ഇപ്പൊ ദേവനെ ആരാധിച്ചു കഴിഞ്ഞാൽ പരമപുരുഷന് കിട്ടണമെന്നില്ല. മനസ്സിലായി? ദേവനെ ആരാധിച്ചു കഴിഞ്ഞാൽ ദേവന്റെ ലോകത്തിൽ പോകും. പരമപുരുഷനെ ആരാധിച്ചു കഴിഞ്ഞാൽ പരമപുരുഷന്റെ ലോകത്ത് എത്തും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മൾ ജനറൽ ആയിട്ട് വന്നപ്പോ നമുക്ക് ഉണ്ടാവുന്ന ഒരു പ്രോബ്ലം, നമുക്ക് ഇങ്ങനെ കേൾക്കുമ്പോൾ കൺഫ്യൂസ് ആവും അല്ലെ. നമ്മളെ രീതിയിൽ നമ്മളിപ്പോ സാധാരണ ചില ശിവഭക്തന്മാരുണ്ടാവും, ദേവി ഭക്തന്മാരുണ്ടാവും. ജനറൽ ആയിട്ട് നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും കൂടുതൽ വരുന്നതാണ് ദേവി ഭക്തന്മാരായിരിക്കും, പിന്നെ ശിവഭക്തന്മാരുണ്ടാവും. അപ്പൊ നമ്മൾ ഞാൻ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇനി എന്താ പ്രാർത്ഥിക്കാം? ഹരേ കൃഷ്ണ. കൺഫ്യൂസ് ആയില്ലേ? അതല്ലേ എന്താ ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയായി പോയി അല്ലെ. പ്രഭുജിയോട് ചോദിക്കാതിരിക്കുകയായിരുന്നു പ്രഭുജി. ഹരേ കൃഷ്ണ. ഇപ്പൊ എന്താ ചെയ്യാ നമ്മള്? ഭഗവാന് രണ്ടും പറയുന്നുണ്ട്, പിന്നെ നമ്മൾ ചോയ്സും പറയുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഏത് ചോയ്സ് എന്താണെന്ന് കൂടെ അറിയാത്ത ഒരു അവസ്ഥയിലേക്ക് പോയി അല്ലേ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഏത് ദേവന്മാരെ എടുത്ത് പോയി കഴിഞ്ഞാലും ഭക്തി തരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഭക്തി കിട്ടിക്കഴിഞ്ഞാൽ എല്ലാതും കിട്ടി അല്ലെ. ഭഗവാന് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാതും കിട്ടി. അർജുനൻ ചെയ്ത പോലെ തന്നെ അല്ലെ. ദുര്യോധന എല്ലാതും ചോദിച്ചു. ചുറ്റുപാടുള്ള ഭൗതിക സുഖങ്ങൾ, ഭഗവാന്റെ എല്ലാ സുഖങ്ങളും ചോദിച്ചത് ആരാ? ദുര്യോധനാണ്. പക്ഷെ അർജുനൻ ചോദിച്ചു, ഒരു ഭക്തൻ എന്താ ചോദിച്ചത്? ഭഗവാനെ തന്നെ അങ്ങോട്ട് ചോദിച്ചു അല്ലെ. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. മനസ്സിലായി? ഭക്തി, അതായത് ഭഗവാൻ ഭക്തി കിട്ടണമെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാതും കിട്ടും. അത് വരുന്നുണ്ട്, അങ്ങനത്തെ ശ്ലോകങ്ങൾ വരുന്നുണ്ട്. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അത്. ഓക്കെ. അപ്പൊ നമ്മള് ചെയ്യേണ്ടത് ഭക്തി കിട്ടാൻ വേണ്ടി എപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. വേറെ ഒന്നും വേണ്ട നമുക്ക്. ബാക്കിയൊക്കെ നമുക്ക് അത് കിട്ടിയിരിക്കും. അത് ഭഗവാൻ പറയുന്നുണ്ട് അതൊക്കെ. കാരണം നിനക്ക് ആവശ്യമുള്ളത് ഞാൻ നിലനിർത്തിയിരിക്കുന്നു പറയണ്ട. അങ്ങനത്തെ ശ്ലോകങ്ങൾ ഗ്യാരണ്ടി വരുന്നുണ്ട് നമുക്ക്. ഓക്കെ. അടുത്ത ശ്ലോകം. അവക്തം വ്യക്തിമാപന്ന മന്യദേവാമ ബുദ്ധയാ പരം ഭാവമചാനന്ദോ മാമ അവ്യയമനുമുത്തമം. പരമദിവ്യത്വ പുരുഷനായ ഞാൻ കൃഷ്ണൻ ഒരിക്കൽ അവ്യക്തനായ രൂപത്തിലായിരുന്നുവെന്നും പിന്നീട് വ്യക്തിയാണെന്നും വ്യക്തിയായതെന്നും എന്നെ മനസ്സിലാകാത്ത ബുദ്ധികൾ കരുതുന്നു. അക്ഷയും അത്യുന്നതുമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി ആത്മജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അത് ജനറലായിട്ട് ഒരു ചിന്താഗതിനെ പറ്റി പറയുന്നതാണ്. കാരണം ഭഗവാന് ഭയങ്കര ശക്തിയൊക്കെ ഉള്ളതാണല്ലേ. ഭഗവാൻ ഇങ്ങനെ എല്ലായിടത്തും വ്യാപിച്ച് നിൽക്കണം അല്ലെ. അപ്പൊ വ്യാപിച്ച് വ്യക്തിക്ക് എങ്ങനെയാണ് ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന വ്യക്തിയായിട്ട് എങ്ങനെ വ്യക്തിയാവും? ജനറൽ ആയിട്ട് ഒരു യുക്തിപരമായിട്ടുള്ള ചിന്തകളാണ് പറയുന്നത്. അതാണ് ആ മന്ദബുദ്ധികൾ തന്നെ പറയുന്നത്. കാരണം സിമ്പിളായിട്ട് ഈ ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ വ്യാപിച്ചിരിക്കുന്ന ഒരു ശക്തിക്ക് വ്യക്തിയാകും വല്ല പ്രശ്നം ഉണ്ടാകും. അതെന്ന് പറഞ്ഞാൽ അക്ഷയും അത്യുന്നതുമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി ആത്മജ്ഞാനികൾക്ക്, അറിവ് കൊള്ളവർക്ക് അറിയില്ല അല്ലെ. ഇപ്പൊ നമ്മള് ഇപ്പൊ അതിന്റെ ഒരു എക്സാമ്പിൾ പറയുന്നത് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ. നമ്മളിപ്പോ ഇപ്പൊ ഉഗാണ്ടല്ല അല്ലെങ്കിൽ അറിയാം അധികം നമ്മൾ അങ്ങനത്തെ സ്ഥലത്തൊക്കെ പോയിട്ട് മൊബൈൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാലോ അവര് മൊബൈൽ വേറെ രീതിയിൽ ഉപയോഗിക്കുള്ളൂ അല്ലെ. അവർക്ക് അറിയില്ല. അതാണ് ആത്മജ്ഞാനികൾ എന്ന് പറയുന്നത്. അവർക്ക് അറിയില്ല. അപ്പൊ ആത്മജ്ഞാനികൾക്ക് എന്റെ ശക്തി എന്താണെന്നൊന്നും മനസ്സിലാകില്ല എന്നാ പറയുന്നത്. അടുത്ത ശ്ലോകം. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത മൂഢയം നാഭിജാനാതി ലോകോ മാമജമ അവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല.
യോഗമായ എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യനുമാണ് ഞാൻ എന്ന് അവർക്ക് അറിയുന്നില്ല. അപ്പൊ ഭഗവാന്റെ രണ്ട് ശക്തികൾ നമ്മൾ പറഞ്ഞു, ഒന്ന് അന്തരംഗ ശക്തി, ഒന്ന് ബഹിരംഗ ശക്തി. ഈ അന്തരംഗ ശക്തിയാണ് ആത്മീയ ശക്തി. അതായത് ഭഗവാന്റെ ആത്മീയമായിട്ടുള്ള ശക്തികൾ മുഴുവനും അതിലാണ് ഉൾക്കൊണ്ടിട്ടുള്ളത്. അപ്പൊ ആ ശക്തി എന്താ ചെയ്യാ? അതാണ് എന്റെ അന്തരംഗ ശക്തി ആരിൽ നിന്ന് മറച്ചു വെക്കും? ഈ ബുദ്ധി ഇല്ലാത്ത മൂഢന്മാരിൽ നിന്ന് എന്നെ മറച്ചു വെച്ചിരിക്കും. അതായത് മൂഢന്മാർക്കും വേണ്ടിയും ബുദ്ധി ഇല്ലാത്തവർക്ക് വേണ്ടി ഞാൻ ഇറങ്ങി വരില്ല, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് ഹിരണ്യകശിപു പറഞ്ഞപ്പോഴല്ല ഭഗവാൻ വന്നത്. ഭഗവാൻ വന്നത് എപ്പോഴാണ്? ഭക്തൻ പറഞ്ഞപ്പോഴാണ്. ഹിരണ്യകശിപുവിന് കുറെ സംശയങ്ങൾ, കാര്യം ഹിരണ്യകശിപുവിന്റെ സംശയങ്ങൾ തീർക്കാനുള്ളതല്ല ഭഗവാൻ. അതാണ് ബുദ്ധി ഇല്ലാത്തവർക്ക് മൂഢന്മാർക്ക് ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല എന്ന് പറഞ്ഞത്. കാരണം അത് ഭഗവാനല്ല ചെയ്യാത്തത്, ഭഗവാന്റെ തന്നെ ശക്തികൾ ഇങ്ങനത്തെ ആൾക്കാരെ മാറ്റി നിർത്തിയിരിക്കും. അല്ലെ? നമ്മളെ സിമ്പിൾ പ്രൈം മിനിസ്റ്റർ അല്ലെ, പ്രൈം മിനിസ്റ്റർക്ക് ആരും കാണിക്കാനുള്ള കുഴപ്പമില്ല. പക്ഷെ ചുറ്റുപാടുള്ള സെക്യൂരിറ്റിക്കാരെന്ത് ചെയ്യും? അവർക്കറിയില്ല ഇത് എങ്ങനത്തെ അവരെ മാറ്റി നിർത്തും എന്ന് പറഞ്ഞ പോലെ ഇത് മാറ്റി നിർത്തിയിരിക്കും. തന്മൂലം അജനും അവ്യനും ഞാനാണെന്ന് അവർക്കറിയില്ല. അപ്പൊ ഞാൻ എന്താണെന്ന് ഇവർക്ക് മനസ്സിലാവില്ല. ആർക്ക്? ഈ ബുദ്ധി ഇല്ലാത്തവർക്കും മൂഢന്മാർക്ക്, അത് നിരീശ്വരവാദികൾക്കും അല്ലെങ്കിൽ യുക്തിവാദികൾക്കൊന്നും ഞാൻ എന്താണെന്ന് മനസ്സിലാവില്ല. കാരണം അവരാളടി എന്ത് ചെയ്തിരിക്കും? അതിന് നമ്മൾ പറയുന്നത്, ആദ്യം നമ്മൾ ഭൗതിക ലോകത്തിൽ നിന്ന് കടന്നു കഴിഞ്ഞാൽ, അതായത് മായാശക്തിയിൽ നിന്ന് കടന്നു കഴിഞ്ഞാൽ, ബഹിരംഗ ശക്തിയിൽ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ശക്തിയായ അന്തരംഗ ശക്തി അല്ലെ, അന്തരം ശക്തി കൂടിയാണ്. അന്തരശക്തിയും കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും നമ്മൾ ഭക്തിയിലേക്ക് കടക്കുക. അവിടെയും പല പരീക്ഷണങ്ങൾ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അതിലേക്ക് കടക്കുന്നത്. അതിനൊരു ഉദാഹരണം തന്നെ പറഞ്ഞാണ്, ഭൂമിയിലിരുന്നപ്പോൾ കുറച്ചു പേർ മാത്രം അദ്ദേഹത്തെ ഭഗവാൻ എന്ന നിലയിൽ മനസ്സിലാക്കിയിരുന്നുള്ളൂ. ഒരു സദസ്സിൽ വെച്ച് ശിശുപാലൻ കൃഷ്ണനെ സഭ അധ്യക്ഷനായി സ്വീകരിക്കുന്നതിൽ എതിർപ്പ് കാട്ടിയപ്പോൾ ഭീഷ്മൻ തുറന്നു പറഞ്ഞു, കൃഷ്ണൻ പരമപുരുഷനായ ഭഗവാനാണെന്ന് അദ്ദേഹത്തെ വേണം സഭ അധ്യക്ഷനാക്കാനെന്നും. കാരണം ആൾക്കാർ ഭീഷ്മർക്ക് മാത്രമേ അറിയുള്ളൂ, ബാക്കി ഒരു വ്യക്തികൾക്ക് അറിയില്ല ഭഗവാൻ എന്താണെന്ന്. അതാണ് ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാൻ അറിയുള്ളൂ, മറ്റുള്ളവർക്ക് ഭഗവാൻ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. ഒരു ശ്ലോകം എടുത്തിട്ട് നിർത്താം നമുക്ക്. അടുത്ത ശ്ലോകം. വേദാഹം സമതിദാനി വർത്തമാനനി അർജുന ഭവിഷ്യാനി ച ഭൂതാനി മാം തോ വേദ കശ്ചന. ഹേ അർജുന, പരമപുരുഷൻ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതനും. പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. അപ്പൊ ഭഗവാനെ അല്ലാതെ അറിയാം, പക്ഷെ ഭഗവാനെ ആർക്കറിയില്ല. ഇതാണ് സംഭവിക്കുന്നത്. അപ്പൊ പണ്ടുണ്ടായത് ഇപ്പൊ നാളെ വരാം, അല്ലെങ്കിൽ പിന്നെ ഭഗവാൻ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അല്ലാതെ എനിക്ക് ഇന്ന് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നത് മേലിൽ വരാം, ഭൂതം ഭാവി വർത്തമാനം, ഇത് മുഴുവൻ ഭഗവാൻ അറിയാം. ഇത് മൂന്നും ഭഗവാൻ അറിയാം എന്നാ പറയുന്നത്. ഓക്കെ, അത് നിർത്താം. 26 3 ശ്ലോകം കൂടി ഉണ്ട്. നാളെ അത് കഴിക്കാണ്ട് ക്വസ്റ്റ്യൻ ആൻസറും ചെയ്യാം നാളെ. അപ്പൊ വേറെ ഒരു സെക്കൻഡ് ഒക്കെ ഞാനൊന്ന് കാലത്ത്. ഹരേഷ്ണ, അപ്പൊ ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടാ? എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടാ? ജസ്റ്റ് ഞാൻ ഓടിച്ചു പോണോ, പറയണോ? അതായത് നമ്മളിന്ന് പറഞ്ഞത് 11, 12 എന്ന് പറഞ്ഞത്. പിന്നെ ഇപ്പൊ നമ്മള് ഇതില് പറഞ്ഞുല്ലോ, വിദ്യക്ക് വേണ്ടി സരസ്വതി ദേവി, രോഗമുക്തിക്ക് വേണ്ടി സൂര്യഭഗവാൻ, അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ അവരെ കൊണ്ട് ഇതൊക്കെ നമുക്ക് തരുന്നതും ഭഗവാൻ തന്നെയാണെന്ന് പറയണോ? അങ്ങനെ നമുക്ക് നേരിട്ടിട്ട് ഇപ്പൊ വിദ്യക്ക് വേണ്ടിയിട്ടും രോഗമുക്തിക്ക് വേണ്ടിയിട്ടൊക്കെ കൃഷ്ണനെ തന്നെ ശരണം പ്രാപിച്ചു. അല്ല, അതിലെന്താ പറയണ, അങ്ങനെ ചെയ്യുന്നത് എന്നെ ഇതാക്കണവർക്ക് അതൊന്നും ലഭിക്കില്ല, മറ്റേ പരമായ എന്താണ് ആനന്ദം മാത്രമാണ് കിട്ടുക എന്ന് പറയുന്നത്. എന്നെ അങ്ങനല്ല, എന്നെ നമ്മുടെ ഉള്ളിലുള്ള ആഗ്രഹം എന്താണെന്ന് ഭഗവാൻ അറിയാം, മനസ്സിലായ? അപ്പൊ അതിനനുസരിച്ചായിരിക്കും നമുക്ക് ദേവന്മാരെ ആരാധിക്കുന്നത്. നമുക്ക് ഉള്ളില് നമുക്ക് മുക്തി ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞാൽ ഭഗവാനെ നമ്മൾ ആരാധിച്ചിരിക്കും.
ഭക്തിയാണ് ആഗ്രഹം ഉണ്ടെന്ന് ഭഗവാനെ നമ്മൾ ആരാധിച്ചിരിക്കും. നമ്മളെ പുറമെ നമ്മള് എന്ത് ചിന്തിക്കും, എനിക്ക് മുക്തി വേണം ഭക്തി വേണം എന്ന് പറയുകയും നമ്മുടെ ഉള്ളില് നമുക്ക് വേണ്ടത് ധനമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻക്ക് അറിയാം അത് നമുക്ക് ആഗ്രഹം ധനമാണ്, അല്ലെങ്കിൽ നമുക്ക് ആവശ്യം വിദ്യാഭ്യാസമാണെന്ന് വെച്ച് കഴിഞ്ഞാല് അത് ഭഗവാൻ നേരിട്ട് തരുന്നതല്ല. ഭഗവാൻ അതെന്താണ് തന്റെ ദേവന്മാർക്ക് കൊടുത്തു വെച്ചിട്ടുണ്ട്, അവരാണ് അത് തരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, അവരെ കണക്ട് ചെയ്യും. മനസ്സിലായോ? അതുപോലെ തന്നെ ഇപ്പൊ ഡിപ്പാർട്ട്മെന്റ് അല്ലേ? പല പല ഡിപ്പാർട്ട്മെന്റ്, അത് തന്നെ വളരെ സിമ്പിൾ ആയിട്ട് പല പല ഡിപ്പാർട്ട്മെന്റ്. ഭഗവത്ഗീതയിൽ ഉണ്ടല്ലോ സാരസ്വത ഭാഗവതത്തിൽ ഉണ്ടല്ലോ സാരസ്വതം, അത് ജപിച്ചു കഴിഞ്ഞാൽ കുട്ടികളുടെ വിദ്യക്ക് നല്ലതാണെന്നൊക്കെ പറയും. അതിന് ഞാൻ പറഞ്ഞത്, അതായത് നമ്മള് വേദങ്ങളില് കറക്റ്റ് ആയിട്ട് ഓരോന്നിനും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആഗ്രഹം അതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ മന്ത്രങ്ങളും അതിന്റെ പൂജാവിധികളൊക്കെ ഉണ്ട്. ആ പൂജാവിധികൾ നമ്മൾ ചെയ്ത് നമുക്ക് അതിന്റെ ഫലങ്ങൾ നമുക്ക് ലഭിച്ചിരിക്കും, അതിനൊരു സംശയമില്ല. അത് നമ്മളെ ആഗ്രഹമാണ്, നമുക്ക് അതാണ് ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ അറിയാം നമ്മുടെ ഉള്ളിലുള്ള എന്താണ് ആഗ്രഹം. നമ്മൾ പുറമെ കാണുന്നതല്ല, നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്ക് തന്നെ അറിയാം അല്ലെ. അപ്പൊ എന്താണ്, അതിനുള്ള കാര്യങ്ങൾ ഭഗവാൻ ചെയ്തു തരും. അപ്പൊ ഒരാൾക്ക് തമോ ഗുണത്തിലുള്ള ആഗ്രഹങ്ങളാണ് ഉള്ളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ ചിന്ത പുറമെ വളരെ സ്നേഹം ചന്ദനക്കുരൊക്കെ ഇട്ട് നടക്കുന്ന കഴിഞ്ഞാലും ഉള്ളിൽ അവന്റെ തമോ ഗുണമാണെങ്കിൽ ആ തമോ ഗുണമുള്ള ദേവന്മാരായിട്ട് ആ വ്യക്തി കണക്ട് ആവും. മനസ്സിലായില്ലേ? അപ്പൊ അവൻ ആ തമോ ഗുണത്തിലുള്ള ജീവിച്ച് അവന്റെ അതിനനുസരിച്ച് ജീവിതങ്ങൾ കറങ്ങി ചിലപ്പോ പഴയ താഴത്തേക്കുള്ള ജന്മങ്ങളിലേക്കൊക്കെ കറങ്ങിക്കൊണ്ടിരിക്കും. മനസ്സിലായി? അവന്റെ ആഗ്രഹമാണ് അവൻ തീർക്കുന്നത്. അത് ഈ ജന്മത്തിൽ തീർത്തിട്ടില്ലെങ്കിൽ അടുത്ത ജന്മത്തിലേക്കും പോകും, അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ അത് നമ്മൾ ഒരു ദിവസം കൊണ്ടോ നമുക്കിത് പരിശുദ്ധീകരിക്കാൻ കഴിയില്ല. അതല്ല ഭഗവാൻ പറഞ്ഞത്, ദേവിഹേഷി ഗുണമായ മമ്മായ ദുരദ്ധയ എന്ന് പറഞ്ഞു കഴിഞ്ഞു ഭഗവാൻ അല്ലേ. ഈ ഭൗതിക ശക്തി എന്ന് പറഞ്ഞാൽ അത്രയും പവർഫുൾ ആണ്. നമുക്ക് അങ്ങനെ പെട്ടെന്ന്, ഞാൻ പറഞ്ഞില്ല, പെട്ടെന്ന് ഇട്ടുകൊണ്ട് പരമാത്മാവിന്റെ എത്തിക്കാൻ നമുക്ക് എത്താൻ പറ്റില്ല. അപ്പൊ അതിനുള്ള പരീക്ഷണങ്ങളും പരിശീലനങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്യേണ്ടത്. മനസ്സിലായോ സ്മിത മാതാചാര്യ? ക്ലിയർ ആയാ? മനസ്സിലായി പ്രഭു, മനസ്സിലായി. അപ്പൊ അത് അത് കാരണം കൊണ്ടാണ് നമ്മളെ മൈൻഡ് സെറ്റ് ഇപ്പോഴേ തന്നെ ചെറുതായിട്ട് ചേഞ്ച് ചെയ്യുക. എന്താണ്, എവിടെ പോയാലും ഭക്തി തരണമെന്ന് മാത്രം പ്രാർത്ഥിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക്. ബാക്കിയുള്ളത് നമുക്ക് പല ആഗ്രഹങ്ങൾ ഉണ്ടാവും, അതൊക്കെ അവിടെ നിന്നോട്ടെ, അത് ഭഗവാൻ തരുന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ ഉറപ്പിക്കാം. ഓക്കെ, വേറെന്തെങ്കിലും? ബ്രഹ്മസാക്ഷാത്കാരത്തിന് ഞാന് പരീക്ഷ എഴുതിയതാണ് ലെവൽ 2, പക്ഷെ എന്റെ പേര് ലിസ്റ്റിൽ വന്നിട്ടില്ല. പ്രസന്നകുമാരി, ഇന്നലെ പരീക്ഷ എഴുതിയതാ? അതെ. അപ്പൊ ഇന്നലെ മാതാജി പേര് വിളിച്ചപ്പോ പറഞ്ഞിരുന്നില്ലേ? മാതാജി ഒന്നും പറഞ്ഞില്ല, ആരും പറഞ്ഞില്ല. അപ്പൊ പേര് വിളിച്ച് മാർഗം പറഞ്ഞിരുന്നു, പക്ഷെ ഇന്ന് ആ ലിസ്റ്റിൽ പേരില്ലേ. അപ്പൊ അമിന മാതാജി ഒന്ന് നോട്ട് ചെയ്തോ. എത്ര മാർക്ക് കിട്ടി മാതാജിക്ക്? എത്രയാ? 15. ഓക്കെ, പ്രസന്ന മാതാജി പേര് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചു മാതാജി. പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോട്ട് ചെയ്തിരിക്കും, വിട്ടുപോയിട്ടുണ്ടാവാം. പറഞ്ഞിട്ടുണ്ട്. ശരി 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 മാതാജി, ഓക്കെ, കുഴപ്പമില്ല. വേറെ എന്തെങ്കിലും സംശയങ്ങള്? മാതാജി എന്തോ ചോദിച്ചല്ല നമ്മുടെ ഇതില് ഈ സമ്പൂർണ്ണ ജ്ഞാനം അല്ല, എന്താണ് പരമ സാക്ഷാത്കാരത്തിന്റെ പരമകാഷ്ട എന്ന് പറയുന്ന ഒരു ആൻസർ ഇത്രയും പറഞ്ഞതിൽ നിന്ന് ഭഗവാൻ എടുത്താൽ മതിയോ സാറേ? പരമകാഷ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ സാക്ഷാത്കാരം, അങ്ങനെ ആണല്ലേ? അതെ, അതായത് പരമാനന്ദം. നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്തുള്ള ഒരു ആനന്ദമില്ല, ഭഗവത് സാക്ഷാത്കാരം. ഭക്തിരസാമൃത സിന്ധു എന്ന് പറഞ്ഞ ഇതിൽ പറഞ്ഞ ഇത്രയും എടുത്തതിൽ അത് കാണുന്നില്ല, കേട്ടില്ല. ഭക്തിരസാമൃത സിന്ധു അതിൽ ഈ ബുക്കിൽ വന്നിട്ടില്ല അല്ലെ? ഭക്തിരസാമൃത എന്നുള്ള വേർഡ് ഇത്രയും പറഞ്ഞതിൽ കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടുണ്ടാവില്ല. അത് ചിലപ്പോഴേ ക്വസ്റ്റ്യൻ ഇട്ടപ്പോ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിണ്ടാവും, അതായിരിക്കും. ഭക്തിരസാമൃത സിന്ധു എന്നില്ലാണ് കുറച്ചും കൂടെ ഭക്തിനെ പറ്റി വർണ്ണിക്കുന്നത്. അപ്പൊ അതിൽ പറയുമ്പോഴാണ് പരമകാഷ്ട എന്ന് പറഞ്ഞിട്ടുള്ളത്, അതായത് അൾട്ടിമേറ്റ് ഭഗവത് സാക്ഷാത്കാരം. നമ്മൾ പറഞ്ഞ അടുത്ത ലെവൽ വരുമ്പോ വരും എന്ന് പറഞ്ഞില്ലേ? തുടക്കത്തിലുള്ള ക്വസ്റ്റ്യൻ ആണ്, അതുകൊണ്ട് ചോദിച്ചാണ്. ഭക്തിരസാമൃത സിന്ധുവില് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഞാനത് ശ്രദ്ധിച്ചില്ല. കൊണ്ട് കൃഷ്ണനെ അറിയുവാൻ ആർക്കും സാധ്യമല്ല. പ്രേമപൂർവം തന്നെ സേവിക്കുന്നവരിൽ കരുണ തോന്നി അവിടുന്ന് അവർക്ക് സ്വയം തന്നെ വെളിപ്പെടുത്തുന്നു. അതാണ് പറയുന്നത്. 1:2-234. 234 ഏതാ പേജ് നമ്പറാ? അല്ല, അതിലാണ് ഇത് പറയുന്നത്.
പേജ് നമ്പർ ഫസ്റ്റ് തന്നെ വരുന്നുണ്ടല്ലോ. ഫസ്റ്റില് വരുന്നുണ്ടാ? ഫസ്റ്റ് വരുന്നുണ്ട്. ഫസ്റ്റ് 4-ാം വരുന്നത് അത് വരുന്നത് പേജ് നമ്പർ 385. 385. മൂന്നാമത്തെ ശ്ലോകം. മൂന്നാമത്തെ ശ്ലോകത്തിൽ ലാസ്റ്റ്. ഓക്കെ ഓക്കെ. ഐശ്വര്യം അതില് ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ പിന്നെ ശ്രീല രൂപ ഗോസ്വാമി ഭക്തി രസാമൃതയിൽ പറയുന്നു പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. അതാണോ പറഞ്ഞത്? ശ്രുതി സ്മൃതി പുരാണാദി പഞ്ചരാത്രി വിദ്യ അതാണോ? 25 ലാസ്റ്റ് 3 ഓക്കെ, കുഴപ്പമില്ല. ലാസ്റ്റ്. ശരി സർ. സ്ഥൂലേന്ദ്രിയം കൊണ്ട് കൃഷ്ണ അറിയാൻ ആർക്കും സാധ്യമല്ല. പ്രേമപൂർവം തന്നെ സേവിക്കുന്നവരിൽ കരുണ തോന്നി അവിടുന്ന് അവർക്ക് സ്വയം വെളിപ്പെടുന്നു. ഭക്തിരസാമൃത സിന്ധു എന്ന് പറഞ്ഞു അല്ലേ? അത് ഭക്തിരസാമൃത സിന്ധു ഒന്നുകൂടെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഇത് ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മളെ സ്ഥൂലേന്ദ്രിയങ്ങൾ കൊണ്ട്, നമ്മളെ കണ്ണുകൊണ്ടോ നമ്മളെ ചെവി കൊണ്ടോ നമ്മളെ മൂക്ക് കൊണ്ടോ ഒന്നും ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. ഇതാണ് അതിൽ പറയുന്നത്. കാരണം അതറിയണമെങ്കിൽ ഭഗവാന്റെ കരുണ തന്നെ വേണമെന്ന് പറയണം. കാരണം ഭഗവാന്റെ കരുണ എന്ന് പറഞ്ഞാൽ ഭഗവാനെ അത്രയധികം സേവിച്ചു കഴിഞ്ഞാൽ, സേവന മനോഭാവത്തിൽ കൂടെ കടന്നു കഴിഞ്ഞാൽ മാത്രമേ ആ കരുണ നമുക്ക് കിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു ഇതൊക്കെ നോക്കുന്നത് ഭഗവാനല്ല, ഭഗവാന്റെ തന്നെ ശക്തികളാണ് ഇതൊക്കെ നോക്കുന്നത്. നമുക്ക് പറഞ്ഞില്ലേ പ്രൈം മിനിസ്റ്ററെ കാണാൻ പോകണമെങ്കിൽ എല്ലാതും ലാസ്റ്റ് പ്രൈം മിനിസ്റ്റർക്ക് ഒരു റോളും ഇല്ല അല്ലെ, ബാക്കിയുള്ള ചുറ്റുപാടുള്ള വ്യക്തികളാണ് ഇത് മുഴുവനും ചെക്ക് ചെയ്യുക എന്നത് പറഞ്ഞ പോലെയാണ്. നമ്മുടെ ലക്ഷ്യം ഭക്തിയുടെ സേവനം മാത്രമാണ്. അത് പെർഫെക്റ്റ് ആണ് എന്നൊക്കെ ചെക്ക് ചെയ്യണത് ബാക്കിയുള്ള എല്ലാവരും കൂടി ചെക്ക് ചെയ്യാണ് ചെക്ക്. അങ്ങനെയാണ് നമ്മൾ പതുക്കെ പതുക്കെ കടന്ന് പിന്നെ അതിന് പറഞ്ഞത് അതിന് ദേവിഹേഷ ഗുണം ആ ശ്ലോകം തന്നെ അത്തരം പവർഫുൾ ആണ്. നമ്മൾ അങ്ങോട്ട് കടത്തി വിടില്ല അത്രയും ശക്തികൾ. അതിന് പറഞ്ഞ നമ്മൾ കൂടുതൽ ഭക്തിയിലേക്ക് പോകുമ്പോൾ അത്തരം ലെവലിലേക്ക് പോകുമ്പോ മായാദേവി നമുക്ക് അത്തരം ഭൗതിക സൗകര്യങ്ങൾ തിരിച്ചു തരും. കാരണം അത്രയെങ്കിലും ആകർഷകരാകാൻ വേണ്ടി നമ്മളെ അതും വേണ്ടാന്ന് വെക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കടക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് എന്റെ കയ്യിലല്ല എന്ന് മനസ്സിലാക്കിയിട്ട് അടുത്ത ലെവലിലേക്ക് നമുക്ക് കണക്ട് ചെയ്യണം. പിന്നെ അവിടെ പോയിട്ട് അവിടെ പിന്നെ എന്താണ് ആന്തരിക ശക്തി ഭഗവാന്റെ പറയുന്നത് രാധാറാണി പവർഫുൾ ആണ്. രാധാറാണി അപ്പൊ രാധാറാണിയുടെ സഖിമാരുണ്ട്, മഞ്ചേരികളുണ്ട്, അങ്ങനെ അവിടുത്തെ ലോകങ്ങൾ വേറെ. മനസ്സിലായി? അവിടെ നമ്മൾ പറഞ്ഞു അവിടെ വൈകുണ്ഠ ലോകങ്ങളുണ്ട്, വൈകുണ്ഠനാഥന്മാർ അത് വേറെ. അങ്ങനെ പല സെക്ഷൻസ് ഉണ്ട്. അങ്ങനെ നമ്മള് പതുക്കെയാണ് കയറി പോണം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. ശരി സർ. ഗുരുജി നമ്മൾ കേൾക്കുമ്പോ ആദ്യം ഇപ്പൊ രണ്ടാമത് കേട്ടപ്പോ കുറച്ച് കൺഫ്യൂഷൻ ആയി. ആദ്യം ഭഗവാനാണ് അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞ എല്ലാവരും പറഞ്ഞു മനസ്സിലാക്കിച്ചു. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ ഓരോ ഡിപ്പാർട്ട്മെന്റ് ഏൽപ്പിച്ചേക്കാണ്. ആ ഡിപ്പാർട്ട്മെന്റ് ചെന്ന് നമ്മൾ കണ്ട് കാര്യങ്ങൾ സാധിക്കുക. എല്ലാ ഡിപ്പാർട്ട്മെന്റും കഴിയുമ്പോൾ നേരെ ഭഗവാനിലേക്ക് എത്തുന്നു. ഇതല്ലേ ഇതിന്റെ ഒരു രക്തചുരുക്കം? അതിലെ ചെറിയൊരു വ്യത്യാസമുണ്ട്. അതായത് നമുക്കിപ്പോ വിദ്യാഭ്യാസം മാത്രം മതി എന്ന് വെക്കാം. നമ്മ എന്ത് ചെയ്യും? ചില വ്യക്തികൾ മഹാലക്ഷ്മി അല്ലെ സരസ്വതിദേവിനെ നമ്മൾ പ്രാർത്ഥിച്ച് നമ്മ വിദ്യയിൽ തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. നമുക്ക് വേറൊന്നും ആഗ്രഹമില്ല. ചില വ്യക്തികളെ കണ്ടിട്ടില്ല, പഠിക്കാൻ മാത്രം ഉണ്ടാവുള്ള കുട്ടികളുണ്ടാവും അല്ലെ? നമുക്ക് അനുഗ്രഹം കിട്ടുമ്പോഴും ഇത് അവിടുന്ന് കൊടുത്തതാണെന്നുള്ള സ്മരണം നമുക്ക് വേണം. അല്ലല്ല, അവിടുന്ന് കൊടുത്താലോ വിദ്യാദേവിക്ക് നമുക്ക് തരാൻ പറ്റുള്ളൂ. സ്മരണം നമുക്ക് വേണം. ആ സ്മരണം, അതായത് കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയാലോ കേരളത്തിൽ കൊടുക്കാൻ പറ്റുള്ളൂ. എല്ലാതും കിട്ടുന്ന കേന്ദ്രത്തിൽ നിന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. മനസ്സിലായില്ലേ? മനസ്സിലായി? അപ്പൊ അവിടുന്ന് സാങ്ഷൻ ഇല്ലാണ്ട് ഇവിടുത്തെ ഒരാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഉപയോഗിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കും നമുക്ക് തരുന്നത് അല്ലെ? താനും തന്നെ പഞ്ചായത്ത് നമ്മ പഞ്ചായത്ത് പ്രസിഡന്റിനോട് ചെന്ന് പറഞ്ഞ് എനിക്ക് ഈ പ്രോബ്ലം എന്നൊക്കെ പറഞ്ഞ് എഴുതി ഒപ്പിട്ട് തന്ന ആള് സാങ്ഷൻ ആൾക്കെല്ലാം ഫണ്ട് അവിടുന്ന് വരണം. ഒന്നിനെ കേരള ഗവൺമെന്റിന് വരണം, അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന് വരണം എന്ന് പറഞ്ഞ പോലെ ഇത് കേന്ദ്ര ഗവൺമെന്റിന് വരുന്ന പോലെ ഭഗവാന്റെ പെർമിഷനോ ഭഗവാന്റെ അനുവാദവും ഇല്ലാതെ ഒരു ദേവതയ്ക്കും ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. അതാണ് പറഞ്ഞ മൂഢന്മാരാണെന്ന് പറയുന്നത്. ഭഗവാൻ പറഞ്ഞത് മൂഢന്മാരാണ്. കാരണം അത് നേരിട്ട് പറഞ്ഞാൽ മതി. അത് രണ്ടും കിട്ടും നമുക്ക്. മനസ്സിലായില്ലേ? അപ്പൊ അത് തെറ്റെന്നല്ല. നമ്മൾ മൂഢന്മാർ നമ്മ മൂഢന്മാരെന്ന് പറഞ്ഞ് നമ്മളിപ്പോ അങ്ങനത്തെ പറ്റി ചിന്തിക്കേണ്ട. നമ്മുടെ ലെവലൊക്കെ അതിനേലും താഴ്ന്ന ലെവല് കാരണം കൊണ്ട് നമ്മളിപ്പോ ദേവതനെ ആരാധിക്കണോണ്ട് നമുക്ക് പ്രശ്നം, നമുക്ക് ആഗ്രഹങ്ങൾ നമ്മൾ തീർക്കണം, നമുക്ക് കിട്ടണം. അതിൽ നിന്ന് എന്താണ് പതുക്കെ നമ്മൾ ഉയരും. ആദ്യം നമ്മൾ പറഞ്ഞില്ല, ആദ്യം തന്നെ ദേവലോകത്തേക്കൊക്കെ പോവാം, പിന്നെ താഴ്ത്തിക്ക് വരാം, പിന്നെ കുറെ കാര്യങ്ങളൊന്നും വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ എന്താണ് ഒരു ജന്മല്ല, ചിലപ്പോൾ അനേകായിരം ജന്മങ്ങൾ നമ്മൾ കടന്ന്, അതായത് ഈ സത്വഗുണത്തിൽ നിന്ന് പതുക്കെ ഉയർന്ന് അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു മാത്രമേ ഉള്ളൂ. അതായത് ഒരിക്കലും ഞാൻ സിമ്പിൾ അങ്ങോട്ട് ഒരു ചോദ്യം ചോദിക്കുന്നു. ഇപ്പൊ നമ്മൾ കുറെ തെറ്റ് ചെയ്ത് നമുക്ക് നരകലോകത്തിൽ പോയി, പിന്നെ നമുക്ക് എന്താണ് അവസ്ഥ? നരകത്തിൽ പോയി
പിന്നെ പ്യൂരിഫൈ ചെയ്യണം, അതിനെ തിരിച്ചു അവിടെ അങ്ങനെ പ്യൂരിഫൈ ചെയ്യാൻ പറ്റും. നമ്മള് നരകത്തിൽ പോയി, നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു രക്ഷയില്ല, നമ്മൾ നരകത്തിൽ പോയി. അപ്പൊ അതിൽ തന്നെ 28 നരകങ്ങളെ പറ്റി ഗരുഡ പുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്. താഴത്തെ ലോകങ്ങൾ വീണ്ടും ഏഴെണ്ണുണ്ട്. അതളം വിതളം സുതളം അങ്ങനെ പറയുന്നത് 18 പാതാളം വരെ ലോകങ്ങളുണ്ട്. അവിടൊക്കെ ചെന്ന പെട്ട്. എക്സാമ്പിൾ, അവിടെ ചെന്ന പെട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യും? പിന്നെ നമ്മൾ അവിടെ ചെന്നെങ്കിലും ഭഗവാനെ അവിടെ നമ്മ ഭഗവാനെ വിളിക്കുന്ന ഒരു അവസ്ഥയല്ല ഉള്ളത് അവിടെ. അപ്പൊ പിന്നെ നമ്മ ഭഗവാനെ വിളിക്കുക അവിടെ. ഇവിടെ വീണ്ടും നമുക്ക് ഭഗവാനെ വിളിക്കാൻ നിൽക്കുക. അവിടെ ചെന്ന് ഭഗവാനെ വിളിക്കേണ്ട ഒരു അവസ്ഥ ഇല്ലാത്ത വരുമ്പോഴല്ലേ നമ്മളെ താഴ്ത്തിക്ക് ഇടുന്നത്. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അവരെന്നെ ഒരിക്കലും പ്രാപിക്കില്ല എന്ന് പറഞ്ഞില്ല. വലിയ നമ്മൾ എന്ത് ചെയ്യും? നമ്മളവിടെ ചെന്ന് പെട്ട് എന്താ ചെയ്യാ? ഇതാണ് ഡൗട്ട്. നമ്മളവിടെ പെട്ട് കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടണ്ടേ? എന്ത് ചെയ്യുന്നത് പറയണം. പറയില്ല, നീ നരകത്തിൽ പോവും. ശരി, ഞാൻ നരകത്തിൽ പോവാൻ ഞാൻ സമ്മതിച്ചെന്ന്. നരകത്തിൽ പോയി കഴിഞ്ഞാൽ അടുത്തത് പറ, അടുത്ത കാര്യം എന്താ? അടുത്തെന്ന് പറഞ്ഞ നരകം എന്ന് പറഞ്ഞാൽ നമ്മളൊരു പണിഷ്മെന്റ്, ഒരു ജയിൽവാസം പോലെ. അപ്പൊ നമുക്കറിയാം, നമ്മൾ ഒരു കുറ്റം ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ നമ്മുടെ നാട്ടിലാണ് ഒരു കുറ്റം ചെയ്ത് 5 വർഷം അല്ലെങ്കിൽ 10 വർഷം ശിക്ഷിക്കും അല്ലെ? ശിക്ഷിച്ചു കഴിഞ്ഞാൽ എന്താണ്? വീണ്ടും അവന് പുറത്ത് ഇങ്ങോട്ട് വിടും അല്ലെ? അതിന്റെ അർത്ഥം അവന്റെ പനിഷ്മെന്റ് അവന് കിട്ടി. മനസ്സിലായ? അത് കഴിഞ്ഞിട്ട് വീണ്ടും അവൻ എന്ത് വരും? ഈ ഭൂലോകത്തിലേക്ക് അല്ലെങ്കിൽ വേറെ ജന്മങ്ങളിലേക്ക് അവൻ കടക്കും. വീണ്ടും അവൻ മുകളിലേക്കും താഴേക്കും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ്. അങ്ങനെ കറങ്ങി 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 ലാസ്റ്റ് ആണ് നമുക്കൊരു മനുഷ്യജന്മം കിട്ടുന്നത്. മനസ്സിലായില്ല? അപ്പൊ നമ്മൾ നരകത്തിൽ പോയി എന്ന് വിചാരിച്ച് നമ്മൾ നരകത്തിൽ പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുത്തെ ആ ഒരു ടൈം പീരീഡ് ഉണ്ട്, ഇത്ര വർഷം, അത്ര ജന്മങ്ങൾ. ആ ജന്മങ്ങൾ അവിടെ തീർത്തതിന് ശേഷം നമുക്ക് അടുത്ത ജന്മത്തിലേക്ക് കിട്ടും. അങ്ങനെ നമ്മൾ ഉയർന്ന് വീണ്ടും മനുഷ്യജന്മത്തിലേക്ക് എത്തും. അങ്ങനെ മനുഷ്യജന്മത്തിൽ എത്തിയിട്ട് വീണ്ടും നമ്മൾ ഇതേപോലെ തന്നെ കാര്യങ്ങൾ ചെയ്യണം. വീണ്ടും നമ്മൾ താന്നു പോകും. അല്ല, നമ്മള് മറ്റുള്ള ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മനുഷ്യധർമ്മം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉയർന്ന ലോകത്തിലേക്ക് നമുക്ക് കടക്കാം. ക്ലിയർ ആയോ ബാബു പ്രഭുന്? മനസ്സിലായില്ലേ? അപ്പൊ അതായത് ഹരേ കൃഷ്ണ. അപ്പൊ നിർത്തിക്കോട്ടെ. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ് മുട്ടേതോട്ടെ. വാഞ്ചകൽപതരൂപ കൃപസിന്ധ്യാപ പതിനം ഭാവനേഭ്യ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ബാധിക്ക് ഗുരുദേവിക്ക്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നാളെ കാണാം കേട്ടോ.